അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി ونعوذ بالله من شرور انفسنا ومن سيئات اعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له نشهد ان لا اله الا الله وحده لا شريك له ونشهد ان سيدنا ومولانا محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. الصلاة والسلام عليك يا سيدي يا رسول الله صلى الله عليه وسلم. خذ بيدي قلت حيلتي അദരിക്കനി യാ ഹബീബല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അമ്മാ ബഅദ്, ഫഅഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഷഹിദല്ലാഹു അന്നഹു ലാ ഇലാഹ ഇല്ലാഹു والملائكة وأولو العلم قائما بالقسط لا إله إلا هو العزيز الحكيم. صدق الله العلي العظيم. صدق وبلغ رسوله النبي الكريم. ونحن على ما قال ربنا من الشاهدين الشاكرين. والحمد لله رب العالمين. وقال النبي سيدنا محمد رسول الله صلى الله عليه وسلم لا تسبوا الديك فإنه يوقظ للصلاة. صدق رسول الله صلى الله عليه وسلم. إني خدمت مثالا على المصطفى لأعيش في الدارين تحت ظلالها. سعد بن مسعود بخدمة نعله وأنا السعيد بخدمتي لمثالها. أحب الصالحين ولست منهم لعلي أن أنال بهم شفاعة. ഗൗരവാൻവിത്ത സാദാത്തുകളു, വിദ്വാംസറുകളു, ശബ്ദവನ್ನು ശ്രവിസുത്തിರುವ ಹಿರಿಯರೇ, ಯುವಕರೇ, ತಾಯಂದಿರೇ, ಸಹೋದರಿಯರೇ, ಈ ವಿನೀತನ ಭಾಷಣವನ್ನು ವೀಕ್ಷಿಸುತ್ತಿರುವಂತಹ ಈ ಕಾರ್ಯಕ್ರಮವನ್ನು ಅಚ್ಚುಕಟ್ಟಾದ ರೀತಿಯಲ್ಲಿ ನಿಯಮ ಪಾಲನೆಗೆ ಅನುಸಾರವಾಗಿ ನಿಯಂತ್ರಿಸುತ್ತಿರುವಂತಹ ಎಲ್ಲ ನಿಯಮ ಪಾಲಕರಿಗೂ ಈ ಕಾರ್ಯಕ್ರಮದ ಎಲ್ಲ ರೀತಿಯ ಶುಭಕಾಮನೆಗಳನ್ನು ಸಲ್ಲಿಸುತ್ತಾ ಸೃಷ್ಟಿಕರ್ತನ ಅಪಾರವಾದ ಅನುಗ್ರಹದಿಂದ ಪವಿತ್ರ ಇಸ್ಲಾಂ ಧರ್ಮವು ಅತ್ಯಂತ ಮಹತ್ವವನ್ನು ನೀಡುವಂತಹ ಒಂದು ಸ್ಪಿರಿಚುವಲ್ ಗ್ಯಾದರಿಂಗ್ ಅಥವಾ ಒಂದು ಆಧ್ಯಾತ್ಮಿಕ ಸಂಗಮದಲ್ಲಾಗಿದೆ ನಾವೆಲ್ಲರೂ ಒಂದುಗೂಡಿರುವುದು. ನಮ್ಮ ಈ ಕಾರ್ಯಕ್ರಮವನ್ನು ಕೇವಲ ಈ ಪ್ರದೇಶದ ಈ ಸಭಾಂಗಣದಲ್ಲಿ ಒಂದು ಸೇರಿರುವಂತಹ
ವ್ಯಕ್ತಿಗಳು ಮಾತ್ರವಲ್ಲ ಈ ಕಾರ್ಯಕ್ರಮವನ್ನು ವೀಕ್ಷಿಸುತ್ತಿರುವುದು, ಈ ಮಾತುಗಳನ್ನು ಶ್ರವಿಸುತ್ತಿರುವುದು, ಬದಲಾಗಿ ಜಗತ್ತಿನ ವಿವಿಧ ಭಾಗಗಳಲ್ಲಿ ಪ್ರತ್ಯೇಕವಾಗಿ ಹೇಳುವುದಾದರೆ ವಿದೇಶ ರಾಷ್ಟ್ರಗಳಲ್ಲಿರುವಂತಹ ಪ್ರವಾಸಿ ಸ್ನೇಹಿತರು ಕೂಡ ಕರ್ನಾಟಕ ಸುನ್ನಿ ಆನ್ಲೈನ್ ಕ್ಲಾಸ್ ರೂಮ್ ಸಂವಿಧಾನದ ಮುಖಾಂತರ ಈ ಕಾರ್ಯಕ್ರಮವನ್ನು ವೀಕ್ಷಿಸುತ್ತಿದ್ದಾರೆ. ಇನ್ನೊಂದು ಮಾತಿನಲ್ಲಿ ಹೇಳುವುದಾದರೆ ಕೆಮ್ಮಾರ ಪರಿಸರದ ಗಂಡಿಬಾಗಿಲು ಎಂಬ ಈ ಒಂದು ಒಳ ಪ್ರದೇಶದಲ್ಲಿ ಈ ಒಂದು ಧಾರ್ಮಿಕ ಆಧ್ಯಾತ್ಮಿಕ ಸಂಗಮವು ನಡೆಯುತ್ತಿರುವಾಗ ಕೇವಲ ಈ ಕಾರ್ಯಕ್ರಮವನ್ನು ಇಲ್ಲಿ ಸೇರಿರುವ ವ್ಯಕ್ತಿಗಳು ಮಾತ್ರವಲ್ಲ ವೀಕ್ಷಿಸುತ್ತಿರುವುದು, ಬದಲಾಗಿ ಪ್ರತಿಯೊಬ್ಬನ ಮನೆಯಲ್ಲಿ ಕುಳಿತುಕೊಂಡು ಪ್ರತಿಯೊಬ್ಬನ ಆಫೀಸ್ ರೂಮಿನಲ್ಲಿ ಕುಳಿತುಕೊಂಡು ಪ್ರತಿಯೊಬ್ಬನ ಆಸ್ಥಾನ ಮಂದಿರಗಳಲ್ಲಿ ಕುಳಿತುಕೊಂಡು KSOCR ಎಂಬಂತಹ ಲೈವ್ ಬ್ರಾಡ್ಕಾಸ್ಟಿಂಗ್ ಸಂವಿಧಾನದ ಮುಖಾಂತರ ಜಗತ್ತಿನ ವಿವಿಧ ಭಾಗಗಳಲ್ಲಿ ಈ ಕಾರ್ಯಕ್ರಮವನ್ನು ಎಲ್ಲರೂ ಕೂಡ ವೀಕ್ಷಣೆ ಮಾಡ್ತಾ ಇದ್ದಾರೆ. ഇതിന്റെ ഈ മുമ്പാകത്ത് കുറച്ച് കസേര ബാക്കിയുണ്ട്, അത് മറ്റൊരു മനസ്സിലാക്കണ്ടാൻ പറഞ്ഞിട്ടാണ് ഞാൻ മലയാളത്തിൽ പറയുന്നത്. അപ്പോൾ ഈ പിന്നിലിരിക്കുന്ന ആളുകൾക്ക് വിഷമമില്ലെങ്കിൽ, വിഷമമുണ്ടെങ്കിൽ ഞാൻ ഒന്നും പറയില്ല, വിഷമില്ലെങ്കിൽ സ്വർഗത്തിൽ കസേരകൾ ഒഴിവുണ്ടാകുമ്പോൾ അത് ഭർത്തിയാക്കാനായി ചില ആളുകൾക്കെല്ലാം അവസരം കൊടുക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സമർപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ കസേരകൾ പൂർത്തിയാക്കുന്ന മുഴുവൻ ആളുകൾക്ക് അല്ലാഹുവേ സ്വർഗത്തിലെ കസേരകൾ പൂർത്തിയാക്കാൻ നീ തൗഫീഖ് ചെയ്യണേ റഹ്മാനെ. അപ്പൊ പിന്നെ പിന്നിൽ ജനങ്ങൾ ഇന്നും വന്നുകൊണ്ടിരിക്കുകയാണ്, ഞാൻ വരുന്ന വഴിയിൽ തന്നെ ഒരുപാട് വാഹനങ്ങൾ വന്നുകൊണ്ടിരിക്കുക. അപ്പൊ ഇനിയും ഒരുപാട് പേര് ഇങ്ങോട്ട് എത്തിച്ചേരേണ്ടതുണ്ട്. അൽഹംദുലില്ലാ, അള്ളാഹു കബൂൽ ചെയ്യുമാറട്ടെ. ನಾನು ಹೇಳಿ ಬರುತ್ತಿರುವುದು ಈ ಒಂದು ಕಾರ್ಯಕ್ರಮವನ್ನು ಬೆರಳೆಣಿಕೆ ಎಷ್ಟು ಮಂದಿ ಮಾತ್ರ ಸೇರಿ ಇಂತಹ ಒಂದು ಜನಸ್ತೋಮವನ್ನು ಇಲ್ಲಿ ಸೇರಿಸುವುದರ ಹಿನ್ನೆಲೆಯಲ್ಲಿರುವ ರಹಸ್ಯ ಏನು? ಇಲ್ಲಿ ಯಾವುದಾದರೂ ಒಂದು ವಿಭಾಗದವರನ್ನು ನೋಯಿಸುವುದಕ್ಕೋಸ್ಕರ ಅಲ್ಲ, ಇನ್ನೊಬ್ಬನನ್ನು ಅವಹೇಳನ ಮಾಡುವುದಕ್ಕೋಸ್ಕರ ಅಲ್ಲ, ಇನ್ನೊಂದು ಪಥದವರನ್ನು ಪಂಗಡದವರನ್ನು ಟೀಕಿಸುವುದಕ್ಕೋಸ್ಕರ ಅಲ್ಲ. ಕಾರಣ ಪವಿತ್ರ ಇಸ್ಲಾಂ ಈ ಹೇಳಲ್ಪಟ್ಟಂತಹ ಎಲ್ಲ ವಿಷಯಕ್ಕೂ ಕೂಡ ಸಂಪೂರ್ಣವಾದಂತಹ ವಿರುದ್ಧತೆಯನ್ನು ವ್ಯಕ್ತಪಡಿಸಿದೆ. ಈ ವೇದಿಕೆಯ ಮೇಲ್ಭಾಗದಲ್ಲಿ ಒಂದು ಫ್ಲೆಕ್ಸ್ ಅನ್ನು ಕಾಣಬಹುದು. ಈ ಕಾರ್ಯಕ್ರಮಕ್ಕೆ ಜನರನ್ನು ಆಹ್ವಾನಿಸುವುದಕ್ಕೋಸ್ಕರ ಮಾಡಿದಂತಹ ಒಂದು ನೋಟಿಸ್ ಅನ್ನು ಕಾಣಬಹುದು. ಅದರಲ್ಲಿ ಕಾಣುವಂತಹ ಒಂದು ವಿಚಾರ, ತಾಜುಲ್ ಉಲಮಾ, ಶಮ್ಸುಲ್ ಉಲಮಾ, ಕಣ್ಣಿಯತ್ ಉಸ್ತಾದ್, ನೂರುಲ್ ಉಲಮಾ ಅನುಸ್ಮರಣೆ ಕಾರ್ಯಕ್ರಮ. ಈ ಒಂದು ಬರಹವನ್ನು ಕಂಡಾಗ ನನಗೆ ತುಂಬಾ ಸಂತೋಷವಾಯಿತು, ಇಲ್ಲಿಲ್ಲದಂತಹ ಇನ್ನಿಲ್ಲದಂತಹ ಒಂದು ಸಂತೋಷ. ಕಾರಣ ಈ ಹೆಸರಿಸಲ್ಪಟ್ಟಂತಹ ವಿದ್ವಾಂಸರುಗಳೆಲ್ಲರೂ ಕೂಡ ಒಮ್ಮೆಯೂ ಕೂಡ ನಮಗೆ ಅವರನ್ನು ಮರೆತು ಬಿಡಲು ಸಾಧ್ಯವಾಗದಂತಹ ವಿದ್ವಾಂಸರುಗಳಾಗಿದ್ದಾರೆ. ನಾನು ಮೊಟ್ಟ ಮೊದಲನೇ ಬಾರಿಗೆ ಸುನ್ನಿ ಕ್ರಿಯಾ ಸಮಿತಿ ಗಂಡಿಬಾಗಿಲು ಇದರ ನಾಯಕರಿಗೂ ಅದೇ ರೀತಿ ಕಾರ್ಯಕರ್ತರಿಗೂ ಕೂಡ ನನ್ನ ವೈಯಕ್ತಿಕವಾದಂತಹ ಕೃತಜ್ಞತೆಯನ್ನು ನಾನು ಸಲ್ಲಿಸ್ತಾ ಇದ್ದೇನೆ. ಕಾರಣ ಇಷ್ಟೊಂದು ಖರ್ಚು ಮಾಡಿ ಈ ಒಂದು ಕಾರ್ಯಕ್ರಮವನ್ನು ಇಲ್ಲಿ ಸಂಘಟಿಸುವಾಗ ಇದಕ್ಕೆ ದೊಡ್ಡ ಒಂದು ಖರ್ಚು ಇದೆ ಎಂಬುದರಲ್ಲಿ ಇದನ್ನು ವೀಕ್ಷಿಸುವ ಪ್ರತಿಯೊಬ್ಬರಿಗೂ ಕೂಡ ಜಾತಿ ಮತಗಳ ವ್ಯತ್ಯಾಸವಿಲ್ಲದೆ ಮನವರಿಕೆಯಾಗುವಂತಹ ಒಂದು ವಿಚಾರ. ಇಂತಹ ಒಂದು ದೊಡ್ಡ ಮೊತ್ತವನ್ನು ಖರ್ಚು ಮಾಡಿ ಈ ಮಹಾತ್ಮರುಗಳಾದ ವಿದ್ವಾಂಸರುಗಳನ್ನು ಅನುಸ್ಮರಿಸುತ್ತಾ ಇಷ್ಟೊಂದು ಮಂದಿಗಳನ್ನು ಇಲ್ಲಿ ಸೇರಿಸಿ ಜಮಾಯಿಸಿ ಒಂದು ಕಾರ್ಯಕ್ರಮವನ್ನು ಸಂಘಟಿಸುವುದಕ್ಕಿರುವ ಅಗತ್ಯವೇನು? ಈ ಒಂದು ಕಾರ್ಯಕ್ರಮ ನನ್ನ ಶಬ್ದವನ್ನು ಶ್ರಮಿಸುತ್ತಿರುವಂತಹ ಎಲ್ಲರೊಂದಿಗೂ ನಾನು ಹೇಳ್ತಾ ಇದ್ದೇನೆ,
ഈ പ്രദേശക്ക് മാത്രമല്ല, ഈ രാജ്യക്ക് മാത്രമല്ല, ഭാരത ദേശക്ക് മാത്രമല്ല, ജഗത്തിനല്ലിരുവ പ്രതിയൊബ്ബ മനുഷ്യനൊന്നിഗോ കൂട ഈ ഒന്ന് കാര്യക്രമവും ഒത്തി ഹേളുവന്ത ഒന്ന് സന്ദേശമേനെന്ന് കേളിദ്രേ നാവെല്ലരൂ കൂട പരോപകാരികളാകേക്കു എമ്പുതന്നാഗിദേ നമ്മ കേവല നമ്മ സ്വന്തസ്ഥിക്കെ എന്ന് മാത്രം നെനപ്പിട്ടു നാനു വായിത്തു നന്ന കുടുംബമായിത്തു എമ്പന്തഹ ഒന്ന് സങ്കുചിത മനോഭാവവന്ന് ദൂരവിട്ടു നാനൊബ്ബ പരോപകാരിയാകേക്കു നന്നിന്താകുവന്തഹ ഉപകാരകളെന്ന് നാനു മാഡബേക്കു എമ്പന്തഹ ഒന്ന് സന്ദേശവന്നു ഈ കാര്യക്രമ ജനസ്തോമദ മുന്നെ ബിത്തരിസ്തായിദെ കേലവമ നീവു കേൾബഹുദു ಇಂತಹ ಒಂದು ಅನುಸ್ಮರಣೆಯ ಕಾರ್ಯಕ್ರಮದಿಂದ ಇಂತಹ ಒಂದು ಸಂದೇಶ ಎಲ್ಲಿಂದ ಬಂತು ನಾವು ಚಿಂತಿಸಬೇಕಾದ ವಿಷಯ ಮಹಾನುಭಾವರಾದ ಶಮ್ಸುಲ್ಲಮ ಈಕೆ ಉಸ್ತಾದರು ಈ ಜಗತ್ತಿಗೆ ವಿದಾಯ ಹೇಳಿ ವರ್ಷಗಳು ಸಂದು ಹೋಯಿತು ಮಹಾನುಭಾವರಾದ ಸೈಯದನ ತಾಜುಲ್ ಉಲಮಾರವರು ಕದ್ದಸಲ್ಲಾಹು ಸರಹುಲ್ ಅಜೀಜ್ ಈ ಜಗತ್ತಿಗೆ ವಿದಾಯ ಹೇಳಿ ಮೂರು ವರ್ಷಗಳು ಕಳೆದು ಹೋಯಿತು ಮಹಾನುಭಾವರಾದ ಕಣ್ಣಿಯ ತುಸ್ತಾದರವರು ವಿದಾಯ ಹೇಳಿ ತುಂಬಾ ವರ್ಷಗಳಾಯಿತು ನೂನುಲ್ ಉಲಮ ವಿದ್ವಾಂಸರುಗಳ ಪ್ರಕಾಶ ಬಿಂದು ಎಂಬ ಹೆಸರಿನಿಂದ ಖ್ಯಾತಿ ಮೆತ್ತಂತಹ ಎಮ್ಮೆ ಉಸ್ತಾದ್ ಈ ಜಗತ್ತಿಗೆ ವಿದಾಯ ಹೇಳಿ ಎರಡು ವರ್ಷಗಳು ಕಳೆಯಿತು ಆದರೂ ಕೂಡ ಈ ಮಹಾತ್ಮರುಗಳನ್ನು ನಾವು ಮರೆಯದೆ ಅವರನ್ನು ನೆನಪಿಸುತ್ತಾ ಈಗಲೂ ಕೂಡ ಅವರ ಹೆಸರಿನಲ್ಲಿ ನಾವು ಅನುಸ್ಮರಣ ಕಾರ್ಯಕ್ರಮವನ್ನು ಸಂಘಟಿಸ್ತಾ ಇದ್ದೇವೆ ಏನು ಕಾರಣ ಈ ಹೇಳಲ್ಪಟ್ಟ ಮಹಾತ್ಮರುಗಳೆಲ್ಲರೂ ಕೂಡ ಪರೋಪಕಾರಿಗಳಾಗಿದ್ರು ಎಂಬುದಾಗಿದೆ ಅವರನ್ನು ಇಂದು ನಾವು ಸ್ಮರಿಸುವುದಕ್ಕಿರುವ ಅತ್ಯಂತ ದೊಡ್ಡ ಪ್ರಧಾನವಾದ ಒಂದು ಕಾರಣ ಈಕೆ ಉಸ್ತಾದರಾದರೂ ಸರಿ ಕಣ್ಣಿಯ ತುಸ್ತಾದರಾದರೂ ಸರಿ ಉಳ್ಳಾಲ್ ತಂಗಳರವರಾದರೂ ಸರಿ ಎಮ್ಮೆ ಉಸ್ತಾದರವರು ಆದರೂ ಸರಿ ನಮ್ಮ ನಗರಿನಂತಹ ಪ್ರತಿಯೊಬ್ಬ ಮಹಾತ್ಮರ ಚರಿತ್ರೆಯನ್ನು ಅವಲೋಕಿಸಿ ನೋಡುವಾಗಲೂ ಕೂಡ ನಮಗೆಲ್ಲರಿಗೂ ವೇದ್ಯವಾಗುವಂತಹ ಒಂದು ವಿಚಾರ ಅವರೆಲ್ಲರೂ ಕೂಡ ಪರೋಪಕಾರಿಯಾಗಿದ್ದರು ಕೇವಲ ಒಂದು ನಾನು ಹೇಳಿ ಬರುತ್ತಿರುವುದು ಈ ಎಲ್ಲ ಮಹಾತ್ಮರುಗಳು ಕೂಡ ಅವರು ಜನರಿಗೆ ಪರ ಉಪಕಾರವನ್ನು ಮಾಡಿದವರಾಗಿದ್ದರು ಒಂದು ಪ್ರದೇಶದಲ್ಲಿ ಜೀವನವನ್ನು ಸಾಗಿಸುವಾಗ ಒಂದು ಊರಿನಲ್ಲಿ ಜೀವನವನ್ನು ಸಾಗಿಸುವಾಗ ಒಂದು ರಾಜ್ಯದಲ್ಲಿ ಜೀವನವನ್ನು ಸಾಗಿಸುವಾಗ ಆ ಪ್ರದೇಶದಲ್ಲಿರುವಂತಹ ಶಾಂತಿಯನ್ನು ಕಾಪಾಡಿಕೊಂಡು
ಆ ರಾಜ್ಯದಲ್ಲಿರುವಂತಹ ಸೌಹಾರ್ದತೆಗೆ ಧಕ್ಕೆಯನ್ನು ಉಂಟು ಮಾಡದಂತಹ ಒಂದು ನಿಟ್ಟಿನಲ್ಲಿ ಜೀವನವನ್ನು ಸಾಗಿಸಬೇಕು ಎಂಬಂತಹ ಒಂದು ಸಂದೇಶವನ್ನು ಅನುಯಾಯಿಗಳಾದ ನಮಗೆ ಹಸ್ತಾಂತರ ಮಾಡಿದವರಾಗಿದ್ದರು. ನಾವೆಲ್ಲರೂ ಭಾರತೀಯರು. ಭಾರತೀಯರಾದ ನಾವು ನಮ್ಮ ದೇಶಕ್ಕೆ ಪ್ರಾಧಾನ್ಯತೆಯನ್ನು ನೀಡಬೇಕು ಎಂಬಂತಹ ಒಂದು ಸಂದೇಶವನ್ನು ಅವರು ಸಾರಿದ್ರು. ಹಲವಾರು ರಾಷ್ಟ್ರಗಳು ಇರಬಹುದು, ಮುಸಲ್ಮಾನರಿಗೆ ಇಸ್ಲಾಮಿಕ್ ರಾಷ್ಟ್ರವಿದೆ, ಹಿಂದೂಗಳಿಗೆ ಹಿಂದೂ ರಾಷ್ಟ್ರವಿದೆ. ಆದರೆ ಭಾರತ ಎಂಬ ಈ ದೇಶವು ಯಾವುದಾದರೂ ಒಂದು ಜಾತಿಗೋ ಅಥವಾ ಧರ್ಮಕ್ಕೋ ಡಿಪೆಂಡ್ ಆದಂತಹ ಒಂದು ದೇಶವಲ್ಲ. ಈ ದೇಶ ಮುಸಲ್ಮಾನರದ್ದು ಮಾತ್ರವಲ್ಲ, ಈ ದೇಶ ಹಿಂದೂಗಳದ್ದು ಮಾತ್ರವಲ್ಲ, ಈ ದೇಶ ಕ್ರೈಸ್ತರದ್ದು ಮಾತ್ರವಲ್ಲ. ಭಾರತ ದೇಶವು ಯಾರದ್ದು ಎಂದು ಕೇಳಿದರೆ ಅದಕ್ಕಿರುವ ಸೂಕ್ತವಾದ ಪ್ರತಿಕ್ರಿಯೆ ಈ ದೇಶ ಭಾರತೀಯನದ್ದು ಎಂಬುದಾಗಿದೆ. ಭಾರತೀಯನು ಎಂದು ಹೇಳುವಾಗ ಅದರಲ್ಲಿ ಹಲವಾರು ಧರ್ಮಗಳನ್ನು ಅನುಕರಣ ಮಾಡುವ ಧಾರ್ಮಿಕ ವಿಶ್ವಾಸವನ್ನು ಹೊಂದಿಕೊಂಡುವವರಿದ್ದಾರೆ. ಆದ್ದರಿಂದಲೇ ಸ್ವಂತ ದೇಶವನ್ನು ಪ್ರೀತಿಸುವುದು ಧಾರ್ಮಿಕ ವಿಶ್ವಾಸದ ಅವಿಭಾಜ್ಯ ಭಾಗವಾಗಿದೆ ಎಂದು ಜಗತ್ತಿನ ಮುಂದೆ ಪವಿತ್ರ ಇಸ್ಲಾಂ ಸಾರಿದಂತಹ ಒಂದು ಸಂದೇಶವಾಗಿತ್ತು. ನಮ್ಮನ್ನಗಲಿದಂತಹ ಈ ಮಹಾತ್ಮರುಗಳೆಲ್ಲರೂ ಕೂಡ ನಮಗೆ ಹಸ್ತಾಂತರ ಮಾಡಿದಂತಹ ಸಂದೇಶವು ಅದೇ ಆಗಿತ್ತು. ಎಲ್ಲರೊಂದಿಗೂ ಕೂಡ ಕರುಣೆಯೆಂದು ಜೀವನವನ್ನು ಸಾಗಿಸಬೇಕು. ಕೇವಲ ಮನುಷ್ಯನೊಂದಿಗೆ ಮಾತ್ರವಲ್ಲ, ಪ್ರತಿಯೊಂದು ಜೀವಿಯೊಂದಿಗೂ ಕೂಡ ಕರುಣೆಯನ್ನು ಸಾರಬೇಕು ಎಂದು ಜಗತ್ತಿನ ಮುಂದೆ ಸಾರಿದಂತಹ ಪವಿತ್ರ ಇಸ್ಲಾಂ ಧರ್ಮ. ನೀವು ನೋಡಿರಿ, ನಾನು ಈಗ ಇಲ್ಲಿಗೆ ಬರುವಾಗ ಮೊಬೈಲಿನಲ್ಲಿ ಸೋಷಿಯಲ್ ಮೀಡಿಯಾದಲ್ಲಿ ಒಂದು ಮೆಸೇಜ್ ಬಂತು. ಹೋಮ್ವರ್ಕ್ ಅನ್ನು ಮಾಡದ ಕಾರಣ, ಮನೆ ಕೆಲಸವನ್ನು ಮಾಡದ ಕಾರಣ ವಿದ್ಯಾರ್ಥಿನಿ ಒಬ್ಬಳನ್ನು ಶಿಕ್ಷಕಿಯೊಬ್ಬಳು ಅರೆ ನಗ್ನಲನ್ನಾಗಿ ಮಾಡಿ ಎಲ್ಲ ವಿದ್ಯಾರ್ಥಿಗಳ ಮುಂದೆ ಪ್ರದರ್ಶಿಸಿದಳು ಎಂಬಂತಹ ಅಮಾನವೀಯವಾದಂತಹ ಒಂದು ಕೃತ್ಯ. ಜಗತ್ತಿಗೆ ಮಾದರಿಯಾಗಬೇಕಾದಂತಹ ಗುರುವರಿಯರುಗಳು, ಅಧ್ಯಾಪಕ ವೃಂದವು, ಶಿಕ್ಷಕರು ಜಗತ್ತಿನಿಂದ ಕರುಣೆಯನ್ನು ಹೋಗಲಾಡಿಸುವ ಶ್ರಮವನ್ನು ಮಾಡ್ತಾ ಇದ್ದಾರೆ ಎಂಬುದು ಈ ದೇಶದ ಗಣ್ಯತೆಗೆ ಕಟಕ ವಿರುದ್ಧವಾದಂತಹ ಒಂದಾಗಿದೆ. ಇಲ್ಲಿ ಎಲ್ಲಾ ಧರ್ಮಗಳು ಕೂಡ ಕರುಣೆಯನ್ನು ಸಾರುತ್ತಾ ಇದೆ. ದಯವಿಲ್ಲದ ಧರ್ಮವ ದಾವುದಯ್ಯ, ದಯ ಬೇಕು ಸಕಲ ಪ್ರಾಣಿಗಳಲ್ಲಿ, ದಯವೇ ಧರ್ಮದ ಮೂಲವಯ್ಯ. ಬಸವಣ್ಣನವರು ಸಾರಿದಂತಹ ಒಂದು ಸಂದೇಶ ಇದು. ದಯವಿಲ್ಲದ ಧರ್ಮವ ದಾವುದಯ್ಯ, ಬಸವಣ್ಣನವರು ಕೇಳುವಂತಹ ಒಂದು ಮಾತು. ಎಲೈ ಮಾನವ, ಇಲ್ಲಿ ದಯವನ್ನು ತೋರದಂತಹ ಒಂದು ಧರ್ಮ ಯಾವುದು? ಎಲ್ಲಾ ಧರ್ಮವೂ ಕೂಡ ದಯೆಯನ್ನು ತೋರ್ತಾ ಇದೆ. ದಯ ಬೇಕು ಸಕಲ ಪ್ರಾಣಿಗಳಲ್ಲಿ, ಸಕಲ ಮನುಷ್ಯರಲ್ಲಿ ಎಂದು ಮಾತ್ರವಲ್ಲ, ಎಲ್ಲಾ ಪ್ರಾಣಿಗಳಲ್ಲೂ ಕೂಡ ದಯೆಯನ್ನು ತೋರ್ಬೇಕು. ದಯವಿಲ್ಲದ ಧರ್ಮವ ದಾವುದಯ್ಯ, ದಯವೇ ಧರ್ಮದ ಮೂಲವಯ್ಯ. ಮಾನವರನ್ನು ಕರೆದು ಬಸವಣ್ಣನವರು ಹೇಳಿದಂತಹ ಒಂದು ಮಾತು, ದಯವಾಗಿದೆ ಪ್ರತಿಯೊಂದು ಧರ್ಮದ ಮೂಲ. ಆದ್ದರಿಂದಲೇ ಯಾರನ್ನು ನೋವಿಸುವಂತಹ ಒಂದು ತತ್ವ ಇಲ್ಲಿ ಬರಬಾರದು. ಖಂಡಿತವಾಗಿಯೂ ಇನ್ನೊಬ್ಬನನ್ನು ಆಕ್ರಮಿಸುವಂತಹ, ಹೀಯಾಳಿಸುವಂತಹ, ನೋವಿಸುವಂತಹ ಒಂದು ಸಂದೇಶ ಯಾರಿಂದಲೂ ಕೂಡ ಉಂಟಾಗಬಾರದು. ಪ್ರತಿಯೊಬ್ಬ ಭಾರತೀಯನೂ ಕೂಡ ಆ ದೇಶದ ಘನತೆಯನ್ನು ಕಾಪಾಡಿ, ಘನತೆಯನ್ನು ಮನವರಿಕೆ ಮಾಡಿ, ಆ ದೇಶದ ಸೌಹಾರ್ದತೆಯನ್ನು ಕಾಪಾಡುವಂತಹ ಒಂದು ಸನ್ನಿವೇಶ ನಾವೆಲ್ಲರೂ ಕೂಡ ಸೃಷ್ಟಿ ಮಾಡಬೇಕಾದ ಅಗತ್ಯವಿದೆ. ಈ ಮಹಾತ್ಮರುಗಳನ್ನು ನಾವು ಸ್ಮರಿಸುವಂತಹ ಕಾರಣವು ಕೂಡ ಅದೇ ಆಗಿದೆ. ನೀವು ನೋಡಿ, ನಾವು ಯಾರು ಕೂಡ ಭಯೋತ್ಪಾದಕರಲ್ಲ. ಒಂದು ವೇಳೆ
നമ്മ നഗലിതന്തഹ ഈ മഹാത്മരുകളു നമ്മ മുന്തേ നീവു ഭയോത്പാദകരു ആകബേക്കു എന്നു ഹേളിദ്ദല്ലി ഒന്നു വേളെ നാവു ഭയോത്പാദകരാകുവന്ത ഒന്നു സാധ്യതെ ഇത്തു ഒന്നു വേളെ ആദരെ നാവു യാരു കൂട ഭയോത്പാദകരാകലില്ല ಏನು ಕಾರಣ ಈ ವೇದಿಕೆಯಲ್ಲಿ ಹೆಸರಿಸಲ್ಪಡುವಂತಹ ಶಮ್ಸುಲ್ ಉಲಮಾ ಆಗಲಿ ತಾಜುಲ್ ಉಲಮಾ ಆಗಲಿ ಕಣ್ಣಿಯ ಉಸ್ತಾದ್ ಆಗಲಿ ನೂರುಲ್ ಉಲಮಾ ಎಮ್ಮೆ ಉಸ್ತಾದ್ ಆಗಲಿ ಇವರು ಯಾರೂ ಕೂಡ ನಮಗೆ ಅಂತಹ ಒಂದು ಸಂದೇಶವನ್ನು ನಮ್ಮ ಮುಂದೆ ಇಡಲಿಲ್ಲ ಜಗತ್ತಿನಲ್ಲಿ ಶಾಂತಿಯನ್ನು ಸಾರಬೇಕು ಎಂದು ಸಾರಿದಂತಹ ಕಲಿಸಿದಂತಹ ಮಹಾತ್ಮರುಗಳು ಆದ್ದರಿಂದಲೇ ಯಾತಕ್ಕಾಗಿ ನೀವು ಅವರನ್ನು ಸ್ಮರಿಸುತ್ತೀರಿ ಎಂದು ಒಂದು ವೇಳೆ ಇನ್ನಿತರ ನಮ್ಮ ಧರ್ಮದ ಆಪ್ತ ಸ್ನೇಹಿತರು ಕೇಳುವುದಾದರೆ ನಾನು ಅವರೊಂದಿಗೆ ಹೇಳುವಂತಹ ಒಂದು ಮಾತು ಈ ಎಲ್ಲ ಮಹಾತ್ಮರು ನಮ್ಮೊಂದಿಗೆ ಪ್ರತಿಯೊಬ್ಬರೊಂದಿಗೂ ಕೂಡ ಸೌಹಾರ್ದತೆಯಿಂದ ಬಾಳಬೇಕು ಎಂಬಂತಹ ಒಂದು ಸಂದೇಶವನ್ನು ಸಾರಿದ ಕಾರಣ ಆ ಸಂದೇಶವನ್ನು ನಾವು ಮೈಗೂಡಿಸಿದ ಕಾರಣ ಆ ಸಂದೇಶವನ್ನು ನಮಗೆ ಹಸ್ತಾಂತರಿಸಿದವರು ಅವರಾಗಿದ್ದ ಕಾರಣ ನಾವು ಅವರನ್ನು ನೆನಪಿಸ್ತಾ ಇದ್ದೇವೆ ಎಂಬುದಾಗಿದೆ ಒಮ್ಮೆಯೂ ಕೂಡ ಪರೋಪಕಾರಿಗಳನ್ನು ಮರೆಯಬಾರದು ಆದ್ದರಿಂದ ಇಲ್ಲಿ ನೆರೆದಿರುವ ಪ್ರತಿಯೊಬ್ಬನಿಗೂ ಕೂಡ ಈ ಮಹಾತ್ಮರುಗಳು ಸಾರಿದಂತಹ ಸಂದೇಶವನ್ನು ಹಸ್ತಾಂತರಿಸಿ ನಾನು ಮಲಯಾಳ ಭಾಷಣದತ್ತ ಸಾಗುತ್ತಿದ್ದೇನೆ ಪ್ರಿಯಪ್ಪಟ್ಟ ಸಹೋದರನ್ಮಾರಿ ഈ മഹാന്മാരെ നാം അനുസ്മരിക്കുന്നത് എന്തിനാണ് ഇവിടെ വന്നപ്പോഴേക്ക് ഈ വേദിയിൽ മഹാന്മാരെ കണ്ടപ്പോൾ വളരെയധികം സന്തോഷം തോന്നിപ്പോയി കാരണം ഇവിടെ ബഹുമാനപ്പെട്ട താജുൽ ഉലമയുടെ പേര് കാണാം ഷംസുൽ ഉലമയുടെയും അതുപോലെ കണ്ണിയത്ത് ഉസ്താദിനെയും നൂറുൽ ഉലമ എം എ ഉസ്താദിന്റെയും പേര് കാണാം അതുകൊണ്ട് തന്നെ സുന്നി ക്രിയാ സമിതി എന്ന ഈ സംഘടനാ പ്രവർത്തകർ എല്ലാ മഹാന്മാരെയും ഓർക്കുന്നത് അവരെ ഓർക്കാൻ വേണ്ടി ഈ പരിപാടി സംഘടിപ്പിച്ചത് കണ്ടപ്പോൾ വളരെയധികം സന്തോഷം തോന്നുകയാണ് എന്തിനാണ് നാം ആ മഹാന്മാരെ ഓർക്കുന്നത് അതാണ് ഞാൻ നേരത്തെ കന്നഡയിൽ പറഞ്ഞത് അവരെല്ലാം നമുക്ക് ഉപകാരം ചെയ്തവരാണ് ഉപകാരം ചെയ്തവരെ ഒരിക്കലും മറക്കാൻ പാടില്ല ഉപകാരം ചെയ്തവരെ മറന്നാൽ അവൻ ഒരിക്കലും നന്ദിയുള്ളവൻ അല്ല നമ്മുടെ എല്ലാവരുടെയും ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം നാം അല്ലാഹുവിന് നന്ദിയുള്ളവരാകണം അല്ലാഹുവിന് നന്ദിയുള്ളവരാകുന്നത് എപ്പോഴാണ് നമുക്ക് ഉപകാരം ചെയ്ത ജനങ്ങളോട് നന്ദിയുള്ളവരായാൽ അല്ലാഹുവിനോട് നന്ദിയുള്ളവനാകും മല്ലം യഷ്കുരിന്നാസ ലം യഷ്കുരില്ലാഹ് അസ്റഫുൽ ഖൽക്ക് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാണ് മൻ ലം യഷ്കുരിന്നാസ ജനങ്ങളോട് നന്ദി കാണിക്കാത്തവൻ ലം യഷ്കുരില്ലാഹ അവൻ അല്ലാഹുവിനോട് നന്ദി കാണിച്ചവൻ അല്ല അപ്പൊ അല്ലാഹുവിനോട് നന്ദി കാണിച്ചവൻ ആകണമെങ്കിൽ ജനങ്ങളോട് നന്ദി കാണിക്കുന്നവനാകണം ജനങ്ങളോട് എപ്പോഴാണ് നന്ദി കാണിക്കല് വെറുതെ ഒരാൾ അവിടെ ഇരുന്നാൽ അയാളോട് അങ്ങോട്ട് പോയി നന്ദി കാണിക്കേണ്ട ആവശ്യമുണ്ടോ ഇല്ല അയാളെ ബഹുമാനിക്കാം അയാളെ സ്നേഹിക്കാം അയാളെ ആദരിക്കാം അതൊക്കെ ഉള്ളതാണ് പക്ഷെ നന്ദി എന്നത് വരുന്നത് എപ്പോഴാണ് ഒരാൾ ഇങ്ങോട്ട് ഉപകാരം ചെയ്യുമ്പോൾ അതിന് തിരിച്ചങ്ങോട്ട് ചെയ്യുന്നതിനാണ് നന്ദി എന്ന് ചെയ്യൽ മഹാന്മാരായ ഷംസുൽ ഉലമയെയും കണ്ണിയത്ത് ഉസ്താദിനെയും താജുൽ ഉലമയെയും എം എ ഉസ്താദിനെയും അതുപോലെയുള്ള മഹാന്മാരായ സാദാത്തുക്കളെയും ആലിമീങ്ങളെയും നാം ഇവിടെ ഓർക്കാൻ കാരണം അവർ നമുക്കിങ്ങോട്ട് നന്മ ചെയ്തവരാണ് ആ നന്മ ചെയ്തവർക്ക് നാം നന്ദിയില്ലാത്തവരായാൽ ഒരിക്കലും അല്ലാഹുവിനോട് നന്ദി കാണിച്ചവരാകില്ല കാരണം എന്താണ് അവരിങ്ങോട്ട് ചെയ്ത ഉപകാരം ചെറിയ ഉപകാരമല്ല അവരിങ്ങോട്ട് കാണിച്ച നന്മ ചെറിയ നന്മയല്ല അവരിങ്ങോട്ട് കാണിച്ച ഗുണം അതൊരു ചെറിയ ഗുണമല്ല കാരണം നിങ്ങൾ നോക്കൂ ഞാനൊരു ചെറിയ ഉദാഹരണം പറയാം എനിക്കിപ്പോൾ ഒരു സംഖ്യ ആവശ്യമുണ്ട് ഞാൻ നിങ്ങളിൽപ്പെട്ട ഒരാളോട് വന്ന് ചോദിച്ചു എനിക്കൊരൽപ്പം കടം തരുമോ അങ്ങനെ അയാൾ എനിക്ക് കടം തന്നു എന്നാൽ ഞാൻ കടം തന്നയാളോട് നന്ദിയുള്ളവനാകണം കാരണം എനിക്ക് വളരെ പ്രധാനമായും ഒരു സംഖ്യ വേണ്ടി വന്നപ്പോ അയാളോട് ഞാൻ കടം ചോദിച്ചപ്പോൾ അയാൾ ഇങ്ങോട്ട് എനിക്ക് കടം തന്നു അപ്പൊ ഞാൻ അയാളോട് നന്ദിയുള്ളയാളാകണം എനിക്ക് നല്ല വിശപ്പുണ്ട് ആ വിശപ്പുള്ള സമയത്ത് എന്റെ അരികിൽ ഭക്ഷണ പൊതിയൊന്നുമില്ല ഞാൻ നിങ്ങളിൽപ്പെട്ട ഒരാളോട് വന്നു ചോദിച്ചു
എനിക്കൊരൽപ്പം ഭക്ഷണം തരുമോ? നിങ്ങൾ നല്ലവരാണ്, നിങ്ങൾ നന്മ മാത്രം ഉദ്ദേശിക്കുന്നവരാണ്. അപ്പോൾ നിങ്ങൾ എന്റെ കയ്യിൽ ഭക്ഷണ പൊതി തന്നു, അപ്പൊ ഞാൻ നിങ്ങളോട് നന്ദിയുള്ളവനാകണം. കാരണം നിങ്ങൾ എനിക്ക് കടം തന്ന് ശേഖരിച്ചവരാണ്, ഭക്ഷണം വേണ്ടി വന്നപ്പോൾ ഭക്ഷണം തന്ന് ശേഖരിച്ചവരാണ്. അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങൾക്ക് അങ്ങോട്ട് നന്ദി കാണിക്കുന്നവരാകണോ? ഇതുപോലെ ഏതൊരു നന്മ ആര് എപ്പോൾ എവിടെ എങ്ങനെ ഏത് വിധത്തിൽ എവിടുന്ന് ചെയ്താലും ഉപകാരം ചെയ്തവരോട് നന്ദി കാണിക്കുന്നവരാകണം. എന്നാൽ ഏറ്റവും വലിയ ഉപകാരം ഏതാണ്? ഏറ്റവും വലിയ ഉപകാരം അതേ പൈസ തരലല്ല, ഏറ്റവും വലിയ ഉപകാരം ഭക്ഷണം തരലല്ല, ഏറ്റവും വലിയ ഉപകാരം മറ്റുള്ള ഗുണങ്ങൾ ചെയ്യലല്ല. ഏറ്റവും വലിയ ഉപകാരം മനുഷ്യന്റെ ഈമാൻ സംരക്ഷിക്കാനായി, അവന്റെ നന്മയിലേക്ക് നയിക്കാനായി അവൻക്ക് ഇൽമ് കൈമാറലാണ്. നിങ്ങൾ നോക്കൂ, ഒരാള് ഭക്ഷണം കൊടുക്കുന്നു, ഒരാള് വസ്ത്രം കൊടുക്കുന്നു, വേറെ ഒരാള് പൈസ കൊടുക്കുന്നു, ഇപ്പുറത്തൊരാള് ജനങ്ങൾക്ക് ഇൽമ് കൈമാറി കൊടുക്കുന്നു. എന്നാൽ ഇതിൽ ഏറ്റവും നല്ല ഉപകാരം ഏതാണ്? ജനങ്ങൾക്ക് ഇൽമ് കൈമാറി കൊടുക്കുന്ന ഉപകാരമാണ്. അതെന്തേ കാരണം? കാരണം ഇൽമാണ് മനുഷ്യനെ നന്മയിലേക്ക് നയിക്കുന്നത്. നിസ്കരിക്കണമെങ്കിൽ എങ്ങനെ നിസ്കരിക്കണമെന്ന ഇൽമ് വേണം. നോമ്പ് നോൽക്കണമെങ്കിൽ എങ്ങനെ നോമ്പ് നോൽക്കണമെന്ന ഇൽമ് വേണം. സക്കാത്തു കൊടുക്കണമെങ്കിൽ എങ്ങനെ സക്കാത്തു കൊടുക്കണം എന്നതിനെ കുറിച്ചുള്ള വിവരം വേണം. ഹജ്ജ് ഉംറ ചെയ്യണമെങ്കിൽ എങ്ങനെ ഹജ്ജ് ഉംറ ചെയ്യണം എന്നതിനെ കുറിച്ചുള്ള അറിവ് വേണം. അപ്പൊ ഏറ്റവും വലിയ ഉപകാരം ജനങ്ങൾക്ക് ഇൽമു കൊടുക്കലാണ്. എന്നാൽ അങ്ങനെ ഇൽമ കൈമാറി തന്ന മഹാന്മാരല്ലേ ബഹുമാനപ്പെട്ട താജുൽ ഉലമാ? അതുപോലെയല്ലേ എല്ലാ മഹാന്മാരായ ആലിമീങ്ങളും ഷംസുൽ ഉലമയും കണ്ണിയത്ത് ഉസ്താദും എം എ ഉസ്താദും ലോകത്തോട് നമുക്ക് നേതൃത്വം നൽകി യാത്ര പറഞ്ഞ മുഴുവൻ മഹാന്മാരും അങ്ങനെ തന്നെയാണ്. എന്നാൽ ഞാൻ താജുൽ ഉലമയെ കുറിച്ചൊരു ചെറിയ കാര്യം പറയട്ടെ. താജുൽ ഉലമ നമുക്ക് ചെയ്ത വലിയ ഉപകാരം എന്താണ്? ഞാൻ ഇവിടെ പ്രസംഗിക്കുന്നത് ഗണ്ടിബാഗിലാണ്. ഗണ്ടിബാഗിൽ എന്നത് ഉപ്പിനങ്ങാടി പരിസരമാണ്. ഉപ്പിനങ്ങാടി എന്നതോ അത് ദക്ഷിണ കന്നഡ ജില്ലയിൽപ്പെട്ട പ്രദേശമാണ്. ദക്ഷിണ കന്നഡ ജില്ല എന്നതോ കർണാടക സ്റ്റേറ്റിൽപ്പെട്ട പ്രദേശമാണ്. എന്നാൽ കർണാടകക്കാരായ നമുക്ക് താജുൽ ഉലമയെ ഒരിക്കലും മറക്കാൻ പറ്റൂല. അതെന്തേ കാരണം? ഓ കരളിന്റെ കഷ്ണങ്ങളായ ചെറുപ്പക്കാരെ, ഒരു കാലം നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ആ കാലഘട്ടത്ത് നമ്മുടെ നാട്ടിൽ ഒരു പള്ളിയിൽ ഒരു ഖതീബ് ഉസ്താദ് വേണമെന്ന് വരുമ്പോ, നമ്മുടെ പള്ളിയിൽ ബാങ്കൊടുക്കുന്ന ഒരു ഉസ്താദ് വേണമെന്ന് വരുമ്പോ, അതല്ലെങ്കിൽ മദ്രസയിൽ നമ്മുടെ മക്കൾക്ക് അറിവ് പഠിപ്പിച്ചു കൊടുക്കാൻ ഒരു സദുർ ഉസ്താദ് വേണമെന്ന് വരുമ്പോ, മുഅല്ലിമീങ്ങളായ ഉസ്താദുമാർ വേണമെന്ന് വരുമ്പോ, ഒരു കാലഘട്ടത്തു നമ്മുടെ കാരണവര് അവർ കേരളത്തേക്ക് ഓടിപ്പായുന്നൊരു കാലമുണ്ടായിരുന്നു. കാരണം അന്ന് നമ്മുടെ നാടുകളിൽ ആലിമീങ്ങളില്ല. അന്ന് കേരളത്തിൽ ധാരാളം ആലിമീങ്ങൾ അന്നുമുണ്ട്, ഇന്നുമുണ്ട്. എന്നാൽ ബഹുമാനപ്പെട്ട താജുൽ ഉലമ ഉള്ളാൾ തങ്ങളല്ലോ അവിടുത്തെ ദർജ വർദ്ധിപ്പിക്കട്ടെ. ഉള്ളാളത്തിൽ വരികയും മദനി തങ്ങളുടെ ദർബാറിൽ വെച്ച് അതാ 60 വർഷങ്ങളിലേറെ മുത്തഅല്ലിമീങ്ങൾക്ക് ദർസ് ചൊല്ലിക്കൊടുത്തു. ആ ദർസ് ചൊല്ലിക്കൊടുത്ത് ധാരാളം പണ്ഡിതന്മാരെ സമൂഹത്തിന് സമർപ്പിച്ചു. ഈ സ്റ്റേജിൽ തന്നെ താജുൽ ഉലമയുടെ അരികിൽ ഓതി പഠിച്ച് മദനി ബിരുദം വാങ്ങിയ ധാരാളം പണ്ഡിതന്മാരിവിടെയുണ്ട്, സദസ്സിലുമുണ്ട്. ഈ
ഈ നാടുകളിലുണ്ട്, ഈ നമ്മുടെ സ്റ്റേറ്റിലുണ്ട്, ഒരുപാട് പ്രദേശങ്ങളിലുണ്ട്. അതുകൊണ്ട് തന്നെ ആ പണ്ഡിതന്മാരായ ശിഷ്യന്മാരും അവരുടെ ശിഷ്യന്മാരും പിന്നീട് കർണാടകയിലെ പള്ളികളിൽ മുദരിസുമാരായി, ഖതീബുമാരായി, മദ്രസകളിലെ സദുർ ഉസ്താദുമാരായി, മുഅല്ലിമീങ്ങളായി. ഇവരെ നമുക്ക് കൈമാറി തന്നത് താജുൽ ഉലമയല്ലേ? ഞാൻ അതിന്റെ ഗൗരവം മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ ഒരു കാര്യം പറയട്ടെ. നിങ്ങൾ ഒന്നാലോചിച്ചു നോക്കൂ, നമ്മുടെ നാടുകളിൽ താജുൽ ഉലമ വന്ന് ആലിമീങ്ങളെ നമ്മുടെ നാടുകൾക്ക് തന്നില്ല എന്ന് കണ്ടാൽ നമ്മുടെ നാട്ടിന്റെ അവസ്ഥ എന്തായിരിക്കും സാധാരണക്കാരെ? കാരണം എന്താണ്? നമുക്ക് പള്ളിയിൽ ഇമാമത്ത് നിൽക്കുന്നതാരാണ്? നമ്മുടെ ചെറിയ മക്കൾക്ക് മദ്രസയിൽ ഓതി പഠിപ്പിക്കുന്നതാരാണ്? വേണ്ട, നമുക്കൊരു നിക്കാഹ് നടത്തുന്ന സമയത്ത് ആ നിക്കാഹിന്റെ സദസ്സിൽ അതാ പെണ്ണിന്റെ ബാപ്പാന്റെ കൈപിടിച്ച് അതങ്ങ് ചൊല്ലിക്കൊടുത്തതിന് ശേഷം അതാ പുതിയാപ്പിളന്റെ കൈപിടിച്ച് എന്നിങ്ങനെ പറഞ്ഞു കൊടുക്കാൻ ഇവിടെ പണ്ഡിതന്മാരില്ല ഇരുന്നുവെങ്കിൽ നമ്മുടെ നിക്കാഹിന്റെ അവസ്ഥ എന്താണ്? ഇപ്പൊ സാധാരണക്കാര് മയ്യത്ത് കുളിപ്പിക്കുന്നത് പഠിച്ചു കഴിഞ്ഞു. സാധാരണക്കാര് മയ്യത്ത് കഫൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് പഠിച്ചു കഴിഞ്ഞു. എന്നാൽ ഒരു കാലത്ത് നാട്ടിൽ ഒരാള് മരണപ്പെട്ടാൽ അയാളെ മയ്യത്ത് കുളിപ്പിക്കേണ്ടത് എങ്ങനെ, അയാളെ കഫൻ ചെയ്യേണ്ടത് എങ്ങനെ, അയാളെ മേലിൽ മയ്യത്ത് നിസ്കരിക്കേണ്ടത് എങ്ങനെ എന്നത് നമ്മുടെ നാടുകളിൽ പഠിപ്പിച്ചത് ആലിമീങ്ങളാണ്. ആ ആലിമീങ്ങൾ ഇല്ലായിരുന്നുവെങ്കിൽ നമ്മുടെ നാടിന്റെ അവസ്ഥ എന്താണ്? അതുകൊണ്ട് താജുൽ ഉലമ നമുക്ക് ചെയ്ത ഏറ്റവും വലിയ ഉപകാരം ഇവിടെ ഇൽമ് നിലനിർത്തി തന്നു. അതുകൊണ്ട് അത്രയും നല്ലൊരു ഗുണം ചെയ്ത താജുൽ ഉലമാനെ മറക്കാൻ പറ്റുമോ? അതിന്റെ പേരിൽ പരിപാടി സംഘടിപ്പിക്കാതിരിക്കാൻ പറ്റുമോ? ഇവിടെ പേര് പറയപ്പെട്ട കണ്ണിയത്ത് ഉസ്താദും അങ്ങനെയല്ലേ? താജുൽ ഉലമയുടെ ഉസ്താദല്ലേ കണ്ണിയത്ത് ഉസ്താദ്? താജുൽ ഉലമനെ ഓർക്കുമ്പോ കണ്ണിയത്ത് ഉസ്താദിനെ മറക്കാൻ പറ്റുമോ? എന്നാൽ ശംസുൽ ഉലമ ഇക്കെ ഉസ്താദോ കണ്ണിയത്ത് ഉസ്താദിന്റെ ദർസിൽ താജുൽ ഉലമയുടെ അതേ കാലത്ത് സീനിയർ സ്റ്റുഡന്റ് ആയി ഓതി പഠിച്ച മഹാനാണ് ഇക്കെ ഉസ്താദ്. അപ്പൊ ഇക്കെ ഉസ്താദിനെ മറക്കാൻ പറ്റോ? പറ്റൂല. എന്നാൽ പിന്നെ എം എ ഉസ്താദോ, എം എ ഉസ്താദും അതുപോലെ മദ്രസ സംവിധാനം നിലനിർത്തി നമ്മുടെ നാടുകളിൽ മദ്രസയുടെ ആവശ്യകത മനസ്സിലാക്കി മദ്രസയുടെ സംവിധാനം തുടക്കം കുറിക്കുകയും അത് നിലനിർത്താൻ വേണ്ടി ഒരുപാട് കഠിനാധ്വാനം ചെയ്ത മഹാനാണ്. ഞാനൊരു ചെറിയ ആമുഖം എന്തിനാണിത് പറഞ്ഞത്? ഈ പറയപ്പെട്ട മഹാന്മാരും മുഴുവനും നമുക്ക് ഉപകാരം ചെയ്തവരാണ്. അതും ചെറിയ ഉപകാരമല്ല. പൈസ ഇന്ന് തന്നാൽ നാളെ പോകും, ഭക്ഷണം കഴിച്ചാൽ ടോയ്ലറ്റിൽ പോയാൽ വിസർജിച്ചു പോകും, കടമിങ്ങോട്ട് തന്നാൽ തിരിച്ചങ്ങോട്ട് കൊടുക്കേണ്ടി വരും, ഇൽമ് തന്നാലോ അത് നഷ്ടപ്പെടൂല. ആ പരോപകാരം ചെയ്ത മനുഷ്യൻ പോകട്ടെ, ഒരു ജീവിയെ പോലും മറക്കാൻ പാടില്ല എന്നല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിച്ചത്? നിങ്ങൾ നോക്കൂ, പഴയ കാലത്ത് സുബ്ഹി നിസ്കാരത്തിന് ഉണരാൻ അലാറം ഉണ്ടായിരുന്നു, ടൈം പീസ്. ഇന്ന് ആ ടൈം പീസ് ഇല്ല. ഇന്ന് നമ്മുടെ കയ്യിൽ മൊബൈൽ ഫോണുണ്ട്. മൊബൈൽ ഫോണിൽ അലാറം വെച്ചാൽ സുബ്ഹി നിസ്കാരത്തിന് ഉണരാനുള്ള വഴിയുണ്ട്. എന്നാൽ ആ മൊബൈൽ ഫോണിൽ അലാറം വെക്കുമ്പോ ചിലപ്പോൾ അങ്ങ് തെറ്റിപ്പോകാൻ സാധ്യതയുണ്ട്. കാരണം മൊബൈലിലുള്ള അലാറം ഭൗതിക സംവിധാനമാണ്. അതുകൊണ്ട് തന്നെ സുബ്ഹിക്ക് ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് തഹജ്ജുദിന് ഉണരാൻ വേണ്ടി ഒരു 5 മണിക്ക് അലാറം വെച്ചാൽ ചിലപ്പോൾ മൊബൈലിലെ അലാറം അത് വൈകുന്നേരം ചായ കുടിക്കാനായിരിക്കും വിളിച്ചുണർത്തുക. എന്തേ കാരണം? കാരണം ഇവൻ 5 മണി എന്ന് വെച്ചു, ശരിയാണ്. പക്ഷെ 5 AM വെക്കുന്നതിന് പകരം 5 PM വെച്ചു. അപ്പൊ മൊബൈലിന്റെ ഭൗതിക സംവിധാനത്തിൽ തെറ്റുവരാൻ സാധ്യതയുണ്ട്. അതേ സമയത്ത്
അതേ ഒരു മനുഷ്യന്റെ സംവിധാനം കൊണ്ട് നിർമ്മിക്കപ്പെട്ടതല്ലാത്ത യജമാനനായ രാജാവിന്റെ സംവിധാനത്തിലൂടെ അലാറം അടിക്കുന്നൊരു ജീവിയില്ലേ? ആ ജീവിയല്ലേ ചെറുപ്പക്കാരെ പൂവം കോഴി എന്നത്? ആ കോഴിയിൽ അലാറം വെക്കേണ്ടതില്ല. കോഴിയിൽ അലാറം വെക്കാതെ തന്നെ കോഴി വീട്ടുകാരെ സുബഹി നിസ്കാരത്തിന് കൊക്കോ കൊക്കോ എന്നും പറഞ്ഞിട്ട് വിളിച്ചുണർത്തു. കാരണം കോഴിയെ മറക്കാൻ പറ്റൂല. കോഴി നമുക്ക് ചെയ്യുന്ന നല്ലൊരു ഉപകാരമാണത്. അതൊരു ചെറിയ ഉപകാരമല്ല. കാരണം ഒരു പൈസ പോലും ചെലവഴിക്കാതെ മൊബൈലിലാണെങ്കിൽ അതാ ചാർജ് വേണം, അല്ലെങ്കിൽ മൊബൈല് വാങ്ങണം, ടൈം പീസ് വാങ്ങണം. അതേസമയത്ത് കോഴിയോ? കോഴി ഞങ്ങൾ പൈസ കൊടുത്ത് കോഴി വാങ്ങണമെന്നില്ല. സുബഹിന്റെ സമയമാകുമ്പോ നമ്മൾ വീടിന്റെ തൊട്ടടുത്തൊരു കോഴിയുണ്ടെങ്കിൽ തന്നെ ആ കോഴി സുബഹി നിസ്കാരത്തിന് ഞങ്ങളെ വിളിച്ചുണർത്തും. കോഴിയുടെ ശബ്ദമുണ്ടാക്കിയിട്ട് ആ കോഴി ചെയ്യുന്ന ഉപകാരം അതൊരു ചെറിയ ഉപകാരമല്ല, അതൊരു വലിയ ഉപകാരമാണ്. കാരണം രാജാവായ റബ്ബിനെ ഓർത്ത് റബ്ബിനു വേണ്ടി സുജൂദ് ചെയ്യാൻ വിളിച്ചുണർത്തുന്ന ജീവിയാണ് കോഴി. അതുകൊണ്ട് തന്നെ കോഴി പരോപകാരം ചെയ്ത ജീവിയായതുകൊണ്ട് കോഴിയെ മറക്കാൻ പറ്റൂല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു, ലാ തസുബ്ബുദ്ദീക, നിങ്ങൾ പൂവം കോഴിയെ ചീത്ത പറയരുത്. അബൂ ദാഊദ് റളിയല്ലാഹു അൻഹു സുനനു അബീ ദാഊദിൽ ഉദ്ധരിച്ച ഹദീസാണിത്. നിങ്ങൾ പൂവം കോഴിയെ ചീത്ത പറയരുത്. സുബ്ഹാനല്ലാഹ്, സുബ്ഹിക്ക് ബാങ്ക് കൊടുക്കുന്ന സമയമാകുമ്പോ അതിനു മുമ്പായി പൂവം കോഴി കൊക്കൊക്കോന്ന് ഒച്ചയിടുമ്പോ ഇതെന്തു ഹലാക്കട കോലിലബ്ബാ, ഇതെന്തു നാശത്ത കോലിലബ്ബാ, അങ്ങനൊരു കമന്റ് പോലും വന്നു പോകരുത്. നിങ്ങൾ പൂവം കോഴിയെ ചീത്ത പറയരുത്. കാരണം ജനങ്ങൾക്ക് വലിയ ഉപകാരം ചെയ്യുന്ന ജീവിയാണിത്. ഫൈന്നഹു യുഖിദു ലിസ്സലാ, കാരണം ജനങ്ങളെ നിസ്കാരത്തിനായി വിളിച്ചുണർത്തുന്ന ജീവിയാണിത്. അതുകൊണ്ട് തന്നെ നിസ്കാരത്തിന് വേണ്ടി വിളിച്ചുണർത്തുന്ന ജീവിയായതുകൊണ്ട് കോഴിയെ നിങ്ങൾ ചീത്ത പറയരുത്. ഈ ഒരു പോയിന്റ് മുന്നിൽ വെച്ച് ചെറുപ്പക്കാരെ ഒരു കാര്യം മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ പറയാണ്. കോഴി ചെയ്യുന്നത് ഒരു ഉപകാരമാണ്. അതെന്താണ്? സുബഹി നിസ്കാരത്തിന് വിളിച്ചുണർത്തുന്നത്. എന്നാൽ ഒരു നേരം ഉണർത്തുന്ന കോഴിയെ ചീത്ത പറയരുത് എന്ന് പറയുമ്പോ അഞ്ചു നേരവും പള്ളിയിൽ മൈക്കിന്റെ മുന്നിൽ നിന്ന് അഞ്ചു വഖത്ത് നിസ്കാരത്തിന് ക്ഷണിക്കുന്ന ബാങ്ക് കൊടുക്കുന്ന ഉസ്താദിനെ ചീത്ത പറയാൻ പാടില്ല എന്ന് പറയേണ്ടതുണ്ടോ? ആ ഉസ്താദ് മൈക്കിലൂടെ ബാങ്ക് കൊടുത്തപ്പോ ആ ഉസ്താദിന്റെ വിളിയാളം കേട്ട് പള്ളിയിൽ അഞ്ചു നേരത്തെ ജമാഅത്തിനും വന്ന് ആ ജമാഅത്തിന് വന്ന മുഅ്മിനീങ്ങൾക്ക് ഇമാമായി നിന്ന് അവരെ നിസ്കരിപ്പിച്ച പള്ളിയിലെ ഇമാം ഉസ്താദിനെ ചീത്ത പറയാൻ പാടില്ല എന്ന് പറയേണ്ടതുണ്ടോ? അത് മാത്രമല്ല, അങ്ങനെയുള്ള ധാരാളം പള്ളിയിൽ ഇമാമത്ത് നിൽക്കുന്ന പണ്ഡിതന്മാരായ ഉസ്താദുമാരെ സമൂഹത്തിന് സമർപ്പിച്ച ധാരാളം സദാത്തുക്കൾ ആലിമീങ്ങൾ അവരെ ചീത്ത പറയാൻ പാടില്ല എന്ന് പറയേണ്ടതുണ്ടോ? നിങ്ങൾ നോക്കൂ, അതുപോലെ മറ്റൊരു ജീവിയാണല്ലോ തേനീച്ച. ആ തേനീച്ച കടിച്ചാൽ വലിയ ബുദ്ധിമുട്ടാണ്. തേനീച്ച എപ്പോഴാണ് ബുദ്ധിമുട്ടാകുന്നത്? തേനീച്ചയെ അങ്ങോട്ട് ശല്യം ചെയ്യാൻ പോയാൽ തേനീച്ച ബുദ്ധിമുട്ടാണ്. തേനീച്ച ഉള്ള സ്ഥലത്ത് തന്നെ തേനീച്ചയുണ്ടായാൽ അതുകൊണ്ട് ഒരാൾക്കും ബുദ്ധിമുട്ടില്ല. അതേസമയത്ത് തേനീച്ചയുടെ കൂട്ടിലേക്ക് ഒരുത്തൻ അതിനെ അക്രമം ചെയ്യണമെന്ന് മനസ്സിലാക്കി അതിലേക്ക് കല്ലേറ് നടത്തിയാലോ പിന്നെ തേനീച്ച ഒട്ടും വിടുന്ന പ്രശ്നമില്ല. അങ്ങനെയാണ്, മിണ്ടാതിരിക്കുന്നവരെ ശല്യം ചെയ്യാൻ പോകാൻ പാടില്ല. ശല്യം ചെയ്താലോ അവർ വിടുകയുമില്ല. അതാണ് തേനീച്ച. തേനീച്ചയെ ഒരിക്കലും കൊല്ലാൻ പാടില്ല എന്ന് ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ട്.
അപ്പൊ നിങ്ങൾ ചോദിക്കും, അല്ല ഉസ്താദേ തേനീച്ച ജനങ്ങൾക്ക് ശല്യമുണ്ടല്ലോ, തേനീച്ച കുത്തിയാൽ അത് കുത്തിക്കാൻ ഞങ്ങൾ അധ്വാനിക്കാൻ പാടില്ലേ? അതാണ് പ്രശ്നം. മനുഷ്യൻ നന്നായാൽ ഇവിടെ എല്ലാ ജീവികളും നന്നായി, മനുഷ്യൻ ചീത്തയായാൽ എല്ലാ ജീവികളും ചീത്തയായി. മനുഷ്യൻ നന്നായാൽ തേനീച്ചയും നന്നാണ്. എങ്ങനെയാണ് മനുഷ്യൻ നന്നാകുന്നത്? സുബ്ഹാനല്ലാഹ്. റോട്ടിൽ ഒരു നായ പോകുന്നുണ്ട്, ആ നായ അതിന്റെ പാടിക്കങ്ങ് പോകുന്നുണ്ട്. അപ്പോഴാണ് ഇവൻ മെല്ലെ കയ്യിലെ കല്ലെടുത്തിട്ട് നായക്കങ്ങ് വലിച്ചെറിഞ്ഞു. എന്നാ പിന്നെ നായ വിടുമോ? നായ വിടൂലേ. നായ മൗനമായി റോട്ടിലൂടെ പോയിക്കൊണ്ടിരുന്നു. പക്ഷെ നായയെ മനുഷ്യനാക്രമിച്ചപ്പോ നായ മനുഷ്യനെ ആക്രമിക്കാൻ വന്നു. അതാണ് ഞാൻ പറഞ്ഞത്, തേനീച്ചയും അതുപോലെയാണ്. തേനീച്ച കൂട്ടിലുള്ള സമയത്ത് ആ ഭാഗത്തേക്ക് പോകാതിരുന്നാൽ ഒരു മനുഷ്യനെയും തേനീച്ച ആക്രമിക്കൂല. അതേസമയത്ത് തേനീച്ച അതിൻ്റെതായ പാടിൽ കൂട്ടിലിരിക്കുന്ന സമയത്ത് നീ നിന്റെ കയ്യിലൊരു കല്ലെടുത്ത് തേനീച്ചക്കൊരു കല്ലേറ് നടത്തിയാലോ, തേനീച്ച നിന്നെ വിടുന്ന പ്രശ്നവുമില്ല. അവ തേനീച്ചയെ ആക്രമിക്കാൻ വേണ്ടി ഇങ്ങോട്ട് വിളിച്ചത് മനുഷ്യനായ ഞാനും നീയുമാണ്. എന്നാൽ തേനീച്ചയെ ആക്രമിക്കാൻ പാടില്ല, തേനീച്ചക്ക് കല്ലേറ് നടത്താൻ പാടില്ല. എന്നാലോ അതിൽ നിന്ന് തേനെടുക്കാൻ പറ്റും, അത് വിഷയം വേറെ. തേനീച്ചയെ ഉപദ്രവം ചെയ്യാൻ പാടില്ല എന്ന് മനസ്സിലാക്കിയിട്ട് അതിൽ നിന്ന് തേനെടുക്കാൻ പാടില്ല എന്നുണ്ടോ? ഇല്ല. തേനീച്ചയെ ശല്യം ചെയ്യുന്നത് വേറെയാണ്, അതിൽ നിന്ന് തേനെടുക്കുന്നത് വേറെയാണ്, രണ്ടും രണ്ടാണ്. പക്ഷെ എന്താണ് ശല്യം ചെയ്യൽ, എന്താണ് തേന് എടുക്കല്, ഇത് രണ്ടും മനസ്സിലായവനെ അത് എടുക്കാൻ പറ്റൂ, അത് വിഷയം വേറെയാണ്. അല്ലെങ്കിൽ പ്രശ്നം സംഭവിക്കും. ഞാൻ പറഞ്ഞു വന്നത് തേനീച്ചയെ ആക്രമിക്കരുത്. എന്റെ കാരണം തേനീച്ച മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്യുന്ന ജീവിയാണ്. എന്താണ് തേനീച്ച മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്യുന്ന രൂപം? എങ്ങനെയാണ് തേനീച്ച തേന് തരും? എങ്ങനെയാണ് തേന് തരുന്നത്? കണ്ടില്ലേ, അല്ലാഹുവിന്റെ ഇൽഹാമ് കിട്ടിയ ഒരു ജീവിയാണ് തേനീച്ച. മനുഷ്യന് വഹിയ കിട്ടും, മനുഷ്യന് സന്ദേശം കിട്ടും. എന്നാൽ അല്ലാഹുവിന്റെ ഇൽഹാമ് തോന്നിപ്പിക്കുക എന്ന കാര്യം ലഭിച്ച ജീവിയാണ് തേനീച്ച. ആ തേനീച്ച തേനീച്ചയോട് റബ്ബ് പറഞ്ഞു, തേനീച്ചയോട് പറഞ്ഞു, നിങ്ങൾ മരത്തിൽ പോയിട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് കൂടുണ്ടാക്കാൻ പറ്റിയ സ്ഥലത്ത് പോയിട്ടോ നിങ്ങൾ കൂടുണ്ടാക്കാൻ നോക്കൂ. എന്നിട്ട് ആ തേനീച്ചയോടല്ല പറഞ്ഞു, സുമ്മ കുലി മിൻ കുല്ലി സമറാതി, പിന്നെ എവിടെയെല്ലാം മധുരമുണ്ടോ, പഴങ്ങളുണ്ടോ, പുഷ്പങ്ങളുണ്ടോ, ആ മധുരമുള്ളതിൽ നിന്നെല്ലാം നിങ്ങൾ രസങ്ങൾ കുടിച്ചോ. അവ തേനീച്ച ആദ്യമായി അധ്വാനിച്ചു. തേനീച്ച ആദ്യമായി അധ്വാനിച്ചു. എങ്ങനെ അധ്വാനിച്ചു? തേനീച്ച കൂട്ടിൽ നിന്ന് പുറത്തേക്ക് പോയി. പുറത്തു പോയിട്ട് എവിടെയെല്ലാം മധുരമുണ്ട് എന്ന് തേടിപ്പിടിച്ചു. എവിടെയെല്ലാം മാധുര്യമുണ്ട് എന്ന് തേടിപ്പിടിച്ചു. ആ മധുരമുള്ള സ്ഥലത്ത് പോയി തേനീച്ച മാധുര്യം ഒപ്പിയെടുത്തു. എന്നിട്ട് തേനീച്ച കൂട്ടിൽ വന്നു. സ്വന്തം അധ്വാനിച്ചുണ്ടാക്കിയ മധുരം എന്നതിനെ തേനീച്ച സ്വന്തത്തിൽ തന്നെ ഒതുക്കിയില്ല. പിന്നെയോ മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്യാൻ തുടങ്ങി, എല്ലാവർക്കും തേന് സമർപ്പിക്കാൻ തുടങ്ങി. എല്ലാവർക്കും തേന് സമർപ്പിക്കാൻ തുടങ്ങി. ആ തേന് സമർപ്പിച്ചപ്പോൾ തേനീച്ച മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്തു എന്നല്ലേ അതിന്റെ അർത്ഥം? മറ്റുള്ളവർക്ക് തേനീച്ച ഉപകാരം ചെയ്തപ്പോൾ തേനീച്ചക്ക് അല്ലാഹു വലിയ പവർ കൊടുത്തു. എന്താണെന്നറിയോ? അതിന്റെ വായയിലൂടെ അതിന്റെ ശരീരത്തിലൂടെ വരുന്ന തേന് ആ തേന് രോഗത്തിന് ശമനമാണ് കേട്ടോ. ഇതൊരു ജീവിയായ തേനീച്ചയുടെ വിഷയമാണെങ്കിൽ ഒന്നും കൂടി മേലോട്ട് കയറിയിട്ടൊന്ന് ആലോചിക്കാം. മഹാന്മാരായ സദാത്തുക്കൾ ആലിമീങ്ങൾ താജുൽ ഉലമ വളരെ അധ്വാനിച്ച് പഠിച്ചു അല്ലേ?
വളരെ അധ്വാനിച്ച് പഠിച്ചു. നമ്മുടെ ഉസ്താദുമാര് നമ്മോട് പറഞ്ഞിട്ടുണ്ട്, താജുൽ ഉലമനെ കുറിച്ച് നമ്മളൊന്നും പഠിച്ചിട്ടില്ല, നമ്മളെ ഉസ്താദുമാരാണ് താജുൽ ഉലമ ആരാണെന്ന് ശരിക്കും പഠിച്ചത്. പറയാറുണ്ട് താജുൽ ഉലമ നന്നായി അധ്വാനിച്ചു പഠിക്കുന്ന സമയത്ത് അവസാനം കല്യാണം കഴിച്ചു. എപ്പോ? പഠിക്കുന്ന സമയത്ത് തന്നെ കല്യാണം കഴിച്ചു. അത് കല്യാണം കഴിക്കാൻ കാരണം അതിനോടൊരു പ്രത്യേകമായ താല്പര്യം ആ സമയത്തുള്ളത് കൊണ്ടല്ല. പിന്നെയോ ജ്യേഷ്ഠന് ഒരു പെണ്ണു നോക്കി വെച്ചു, ജ്യേഷ്ഠനായ തങ്ങൾക്കൊരു പെണ്ണു നോക്കി വെച്ചു. നിക്കാഹിന്റെ നേരമായപ്പോ ആ സദസ്സിൽ ജ്യേഷ്ഠനായ തങ്ങളെ കാണുന്നില്ല, കാരണം അയാളൊരു പ്രത്യേകമായ ഹാലുള്ളയാളായിരുന്നു. ആ സമയത്ത് അയാൾ അവിടെ കാണുന്നില്ല. സുബ്ഹാനല്ലാഹ്. അപ്പൊ പിന്നെ ഈ പെണ്ണിന്റെ ഭാവി നഷ്ടപ്പെടുത്തരുതല്ലോ, ഒരു പെണ്ണിന്റെ കണ്ണുനീരിന് നാം കാരണമായി പോകരുതല്ലോ. അപ്പോഴാണ് ഇയാള് ചിന്തിക്കുന്നത്, കൂട്ടുകാര് ചോദിക്കുന്നത്, കുടുംബം ചിന്തിക്കുന്നത്, അനുജനായ തങ്ങളെ നിക്കാഹിന്റെ സദസ്സിൽ ഇരുത്തിയാൽ എന്തേ? തങ്ങളോട് വന്ന് പറഞ്ഞു, ജ്യേഷ്ഠനെ കാണുന്നില്ല, കാരണം ഒരു പ്രത്യേകം ഹാലുള്ള തങ്ങളായിരുന്നു. ഇപ്പൊ ആ പെണ്ണിനെ രക്ഷപ്പെടുത്താൻ നിങ്ങളാണ് വഴിയായിട്ടുള്ളത്, നിങ്ങൾ നിക്കാഹിനിരിക്കുമോ? താജുൽ ഉലമ തയ്യാറായി. എന്തേ കാരണം? താജുൽ ഉലമാക്കറിയാം പഠിക്കുന്ന കാലമാണ്, മുത്താലിമായിട്ടുള്ള കാലമാണ് എന്നത് തങ്ങൾക്കറിയാം. എന്നിട്ടും തങ്ങളെ തയ്യാറാകാൻ കാരണം അതിനേക്കാളും വലിയ ഗൗരവമുള്ള വിഷയമാണ് ഒരു പെണ്ണിന്റെ ഭാവി നഷ്ടപ്പെടുത്തുക എന്നത്. തങ്ങൾ തയ്യാറായി. അപ്പോഴാണ് തങ്ങൾ എന്ത് ചെയ്തു? നിക്കാഹിന്റെ സദസ്സിലിരുന്ന് കല്യാണം കഴിച്ചു. നിങ്ങൾ ആലോചിക്കണം, എന്റെ വാത കേൾക്കുന്ന ഉമ്മമാരോട് ഞാൻ പറയട്ടെ, സഹോദരിമാരോട് ഞാൻ പറയട്ടെ, നിങ്ങളെ ഈ കസേരയിലിരിക്കുന്ന ഭർത്താക്കന്മാര് അവര് സുന്നത്ത് ജമാഅത്തിന്റെ മീറ്റിംഗിന് പോകുമ്പോ, മീറ്റിംഗിന് പോയ കാരണം കൊണ്ട് നിങ്ങൾക്കെങ്കിലും ഉറക്ക ഒഴിക്കേണ്ടി വന്നാൽ, അല്ലെങ്കിൽ ഒരു പ്രധാനപ്പെട്ട കല്യാണത്തിന് പോകാൻ സാധിക്കാതെ വന്നാൽ, നിങ്ങളെ ഭർത്താക്കന്മാരെ ശകാരിക്കല്ലേ ഉമ്മമാരെ, ഭർത്താക്കന്മാരെ ചീത്ത പറയല്ലേ ഉമ്മമാരെ, ഭർത്താക്കന്മാർക്കെതിരെ മുഖം വീർപ്പിക്കല്ലേ ഉമ്മമാരെ. കാരണം ഭർത്താക്കന്മാര് ദീനിനു വേണ്ടി പ്രവർത്തിക്കുമ്പോ, ഭർത്താക്കന്മാര് സുന്നത്ത് ജമാഅത്തിന്റെ സംഘടനകൾക്ക് വേണ്ടി പ്രവർത്തിക്കുമ്പോ, ആ ഭർത്താക്കന്മാർക്കൊരു താങ്ങും തണലുമായി ഭാര്യമാരായ നിങ്ങൾ കൂടെ നിന്നാൽ, ഈ ഭർത്താക്കന്മാര് നാളെ റബ്ബിന്റെ കോടതിയിൽ സ്വർഗത്തിൽ പോകുമ്പോ അവർക്ക് താങ്ങും തണലുമായി കൂടെ നിന്നതുകൊണ്ട് ഭാര്യമാരായ നിങ്ങൾക്ക് സ്വർഗം കിട്ടിപ്പോയി. അതുകൊണ്ടല്ലേ ഞാൻ സ്ത്രീകൾക്കും കൂടി ഉപകരിക്കട്ടെ എന്ന് കരുതിയിട്ടാണ് ഈ വിഷയം ഞാൻ ഇടയ്ക്ക് കൊണ്ടുവന്നത്. താജുൽ ഉലമയുടെ കല്യാണത്തിന് ശേഷം താജുൽ ഉലമ പഠനം മുടക്കേണ്ടി വന്നില്ല, പഠനം ഇടയ്ക്ക് വെച്ച് നിർത്തേണ്ടി വന്നില്ല. അപ്പൊ ഉമ്മമാരെ നിങ്ങൾ ചോദിക്കോ, തങ്ങൾക്ക് കിതാബിന് പൈസ കൊടുത്തതാര്? തങ്ങൾ കല്യാണം കഴിച്ചില്ലേ, ഭാര്യക്ക് ചെലവ് കൊടുക്കണമല്ലോ, ചെലവ് കൊടുക്കാൻ പൈസ കൊടുത്തതാര്? അതുപോലെ ഡ്രസ്സ് വാങ്ങാൻ പൈസ കൊടുത്തതാര്? ഓതി പഠിക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് ബസ്സിലാണല്ലോ യാത്ര ചെയ്യുന്നത്, ആ ബസ്സിൽ യാത്ര ചെയ്യുന്ന സമയത്ത് ബസ്സിന് ടിക്കറ്റിന് പൈസ കൊടുത്തതാര്? അതിന് മറുപടി വേറെ ആരുമല്ല, താജുൽ ഉലമയുടെ സ്വന്തം ഭാര്യയാണ് കേട്ടോ. അതുകൊണ്ടല്ലേ അവിടുത്തെ ആരോഗ്യം നിലനിൽക്കുന്ന കാലത്തോളം, സംസാരിക്കാൻ ശേഷിയുണ്ടായ കാലത്തോളം, ഏത് സ്റ്റേജിൽ കയറിയിട്ട് താജുൽ ഉലമ പ്രസംഗിക്കുമ്പോൾ ഭാര്യയെ കുറിച്ച് പറയാതെ പ്രസംഗം നിർത്തിയ ചരിത്രമില്ല. എല്ലായിടത്തും പറയൂ, എടോ എന്നെ ഓതി പഠിപ്പിച്ചത് എന്റെ ഭാര്യയാണ്, കാരണം കല്യാണം ഞാൻ പഠിക്കുന്ന സമയത്ത് തന്നെ കല്യാണം കഴിച്ചു, എന്നാൽ മുത്തല്ലിമായ സമയത്ത് തന്നെ ഞാൻ കല്യാണം കഴിച്ചത് കൊണ്ട് ഇടയ്ക്ക് വെച്ച് ഞാൻ പഠനം മുടക്കേണ്ടി വന്നില്ല, കാരണം പഠിക്കാൻ എനിക്ക് പൈസ തന്നത് എന്റെ ഭാര്യയാണ്, കുപ്പായം വാങ്ങാൻ പൈസ തന്നത് എന്റെ ഭാര്യയാണ്, അതേ കിതാബ് വാങ്ങാൻ പൈസ തന്നത് എന്റെ ഭാര്യയാണ്. കല്യാണം കഴിച്ച് ആദ്യത്തെ രാത്രിയിൽ ഭാര്യ എന്നോട് പറഞ്ഞു, നിങ്ങളൊരു മുത്തല്ലിമാണല്ലോ, നിങ്ങൾ വലിയ ആലിമാകണം, ആലിമാകാൻ നിങ്ങൾ എന്നെ കല്യാണം കഴിച്ചത് തടസ്സമാകല്ലേ,
അതുകൊണ്ട് സാധാരണഗതിയിൽ ഭർത്താവ് ഭാര്യക്ക് ചെലവ് കൊടുക്കൽ നിർബന്ധമാണ്. അതേ സമയത്ത് നിങ്ങളൊരു നയാ പൈസ പോലും എനിക്ക് ചെലവിനെ തരേണ്ടതില്ല. കാരണം എന്താണ്? കാരണം നിങ്ങൾ പഠിക്കുന്ന മുത്തല്ലിമാണ്. എന്റെ ചെലവിന്റെ ആവശ്യത്തിന് ഞാൻ തന്നെ ശ്രദ്ധിക്കും. അതെങ്ങനെ ശ്രദ്ധിക്കും? ഞാനതാ വസ്ത്രം തുന്നും, വസ്ത്രം നെയ്യും. ആ വസ്ത്രം നെയ്തിട്ട് അതിൽ നിന്ന് കിട്ടുന്ന സംഖ്യ ഞാൻ എന്റെ മഈസത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തും. അത് മാത്രമല്ല, എന്നിട്ട് ഞാനതാ ഭക്ഷണത്തിന് വേണ്ടി നിങ്ങൾക്ക് പൈസ തരും, കിതാബ് വാങ്ങാൻ പൈസ തരും, ഡ്രസ് വാങ്ങാൻ പൈസ തരും. അങ്ങനെ വളരെ അധ്വാനിച്ചിട്ടാണ് താജുല്ലുലമ ഓതി പഠിച്ചത്. ആ അധ്വാനിച്ച് ഓതി പഠിച്ചതിന് ശേഷം പിന്നീട് എല്ലാവർക്കും ആ ഇൽമ് കൈമാറിക്കൊടുത്തു. അപ്പൊ പിന്നെ ഒരു തേനീച്ച കണ്ടുകിട്ടുന്ന പുഷ്പങ്ങളിൽ നിന്നോ പഴങ്ങളിൽ നിന്നോ മാധുര്യം നുകർന്നെടുത്ത് അതിൽ നിന്നുണ്ടായ തേന എന്ന ഔഷധ വീര്യത്തെ മറ്റുള്ളവർക്ക് കൈമാറിക്കൊടുത്തപ്പോ ഒരു തേനീച്ചയെ വേദനിപ്പിക്കരുതെന്ന് ഇസ്ലാം പറഞ്ഞുവെങ്കിൽ താജുലമയ പോലെയുള്ള സാധാത്തുക്കളും അലിമീങ്ങളും വളരെ അധ്വാനിച്ച് ഇൽമ് പഠിച്ച് മറ്റുള്ള ജനങ്ങൾക്ക് ആ മാധുര്യമുള്ള ഇൽമ് കൈമാറിക്കൊടുത്തപ്പോൾ അവരെ മറക്കാൻ പാടില്ല എന്ന് പറയേണ്ടതുണ്ടോ? അതാണ് അവർ ചെയ്ത ഉപകാരം. അതുകൊണ്ടാണ് ഒരിക്കലും മഹാന്മാരായ സാധാത്തുക്കളെ മറക്കാൻ പാടില്ലെന്ന് പറഞ്ഞത്. ഇരിക്കട്ടെ, ഞാൻ പറയട്ടെ. ആ മഹാന്മാർക്ക് രക്ഷപ്പെടാൻ പലതുമുണ്ട്. മഹാൻ നമ്മുടെ കൽബ് നന്നാകാൻ മഹാന്മാരെ കൂടെ ചേരണം. നമ്മുടെ കൽബ് നന്നാകാൻ മഹാന്മാരെ കൂടെ ചേരണം. നാം നന്നാകണമെങ്കിൽ മഹാന്മാരെ കൂടെ ചേരണം. അതല്ലേ വഖാലിതി സുലഹ നിൽതസ്വല بهم لأنهم في وجوه الأرض أقمار. നിങ്ങൾ നല്ലവരോട് കൂടെ ചേരണം, എപ്പോഴും നല്ലവരോട് കൂടെ ചേരണം. ഓ ചെറുപ്പക്കാരാ, നിസ്കരിക്കുന്നവനോട് ചേർന്നാൽ ഞാനും അറിയാതെ നിസ്കരിച്ചു പോകും. കള്ളു കുടിച്ചവനോട് ചേർന്നാലോ ഞാനും അറിയാതെ കള്ളുകുടിയനാകും. വ്യഭിചാരിയോട് ബന്ധം സ്ഥാപിച്ചാലോ ഞാനും അറിയാതെ ഒരു വ്യഭിചാരിയായി മാറും. തങ്ങന്മാരെ ഗ്രൂപ്പ് തിരിച്ച് ചീത്ത പറയുന്നവനോട് ചേർന്നാലോ, ആലിമീങ്ങളെ ഗ്രൂപ്പ് തിരിച്ച് ചീത്ത പറഞ്ഞവനോട് ചേർന്നാലോ ഞാനും അറിയാതെ ഗ്രൂപ്പ് തിരിച്ച് ചീത്ത പറഞ്ഞു പോകും. അതുകൊണ്ടാണ് എപ്പോഴും മഹാന്മാരോട് ബന്ധം സ്ഥാപിക്കേണ്ടത്. മസലു ജലീസി സ്വാലിഹി കമസലി ജലീസിൽ അത്താറ്. ഒരു നല്ലവന്റെ കൂടെ ഇരുന്നതിന്റെ ഉപമ എങ്ങനെയാണെന്നറിയോ? ഒരു അത്തറ് കച്ചവടക്കാരനുണ്ട്. ഒരു ചെറിയ ഉദാഹരണമാണ്. ഒരു അത്തറ് കച്ചവടക്കാരനുണ്ട്. ആ അത്തറ് കച്ചവടക്കാരന്റെ കൂടെ ഇരുന്നാലോ, നമ്മിൽ അത്തറില്ലെങ്കിലും ഇടക്കിടക്ക് അയാളിൽ നിന്ന് കിട്ടുന്ന അത്തറ് കാരണമായി നമ്മുടെ ശരീരത്തിൽ അത്തറ് മണക്കാൻ തുടങ്ങും. അതാണ് ചന്ദനം ചാരിയാൽ ചന്ദനം മണക്കും, ചാണകം ചാരിയാൽ ചാണകം മണക്കും. നല്ലതിനോട് ചേർന്നാല് നല്ലത് കിട്ടും, ചീത്തയോട് ചേർന്നാല് ചീത്ത കിട്ടും. അതുകൊണ്ടല്ലേ നാം ആലിമീങ്ങളെ ബഹുമാനിക്കുന്നവരാകണം, സാധാത്തുക്കളെ ബഹുമാനിക്കുന്നവരാകണം. ഒരേ ഒരു പണ്ഡിതനെയും ചീത്ത പറഞ്ഞു പോകരുത്. ഞാൻ ഇങ്ങോട്ട് വരുമ്പോ ഒരാളെനിക്ക് ഫോൺ വിളിച്ചു. ഫോൺ വിളിച്ചിട്ട് പറഞ്ഞു, ഉസ്താദേ ഒരു ചെറുപ്പക്കാരന്റെ പേര് പറഞ്ഞിട്ട് പറഞ്ഞു, ആ ചെറുപ്പക്കാരൻ ആരാണ്? ഞാൻ പറഞ്ഞു, എനിക്ക് പരിചയമില്ല. ഒരു ചെറുപ്പക്കാരന്റെ പേര് പറഞ്ഞിട്ട് ഈ ചെറുപ്പക്കാരൻ ആരാണെന്ന് എന്നോട് ചോദിച്ചാൽ എനിക്ക് എങ്ങനെ അറിയും? എനിക്ക് പരിചയമില്ലാത്തൊരു ചെറുപ്പക്കാരനാണ്. അപ്പൊ ഈ ഫോൺ വിളിച്ചയാള് പറഞ്ഞു, അല്ല അല്ല ഉസ്താദേ, ഞാനെങ്ങനെ ചോദിക്കാൻ കാരണം നിങ്ങളെ ഫേസ്ബുക്കിന്റെ പേജിൽ നിങ്ങൾക്കൊരു മെസ്സേജ് അയാൾ അയച്ചിട്ടുണ്ട്. ആ മെസ്സേജ് നിങ്ങൾ നോക്കിയിട്ടില്ലേ? ഞാൻ പറഞ്ഞു, ഞാൻ മെസ്സേജ് നോക്കിയിട്ടില്ല. അപ്പൊ ചോദിച്ചു, അല്ല ഉസ്താദേ അയാൾ ആരാണ്? ഞാൻ പറഞ്ഞു, എനിക്കറിയില്ല. അപ്പൊ പറഞ്ഞു, അല്ല ഉസ്താദേ അയാള് മെസ്സേജിൽ നിങ്ങളെ ചീത്ത പറഞ്ഞിട്ടുണ്ടെന്ന് മാത്രമല്ല, നിങ്ങളെ സ്വന്തം ബാപ്പാനെ ചീത്ത പറഞ്ഞിട്ടുണ്ട്.
അപ്പോഴാണ് ഞാൻ ആലോചിക്കുന്നത്, എന്റെ ബാപ്പ എന്ത് ചെയ്തു, ഞാനാണെങ്കിൽ സുന്നത്ത് ജമാഅത്തിന് വേണ്ടി പ്രസംഗിക്കുന്നു എന്ന് കരുതാം, എന്റെ ബാപ്പ എന്ത് തെറ്റ് ചെയ്തു, എന്റെ ബാപ്പ വർഷങ്ങൾക്ക് മുമ്പ് ഖബറിൽ കിടക്കുകയാണ്, എന്റെ നാട്ടിന്റെ പള്ളിന്റെ മുറ്റത്തുള്ള ഖബർസ്ഥാനിൽ എന്റെ ബാപ്പ കിടക്കുകയാണ്, ആ ബാപ്പനെ ചീത്ത പറയാൻ മാത്രം ബാപ്പ എന്ത് തെറ്റ് ചെയ്തു. പിന്നീടാണ് അറിയാൻ സാധിച്ചത് അവൻ സുന്നത്ത് ജമാഅത്തിൽ നിന്ന് തെറിച്ചു പോയവനാണ്. അപ്പൊ എന്നോട് അവനുള്ള വൈരാഗ്യം എന്താണ്? ഒരൊറ്റ കാരണമേ ഉള്ളൂ ചെറുപ്പക്കാരാ, ഞാൻ താജുലമാനെ ബഹുമാനിച്ച് പ്രസംഗിക്കുന്നു, ശംസുലമാനെ ചീത്ത പറയരുത് എന്ന് പറഞ്ഞ് പ്രസംഗിക്കുന്നു, കണ്ണിയത്ത് ഉസ്താദിനെ ബഹുമാനിക്കണമെന്ന് പ്രസംഗിക്കുന്നു, എം എ ഉസ്താദിനെ ആദരിക്കണമെന്ന് പറഞ്ഞ് പ്രസംഗിക്കുന്നു. സുന്നത്ത് ജമാഅത്തിന്റെ സംഘടനയിൽ മെമ്പർഷിപ്പ് വാങ്ങിയിട്ട് സാദാത്തുക്കളെ പിന്നിലണിനിരന്ന് ആലിമീങ്ങളെ പിന്നിലണിനിരന്ന് ശരീരത്തിന്റെ ആരോഗ്യം ദീനിന്റെ പ്രവർത്തനത്തിന് വേണ്ടി ചെലവഴിക്കണമെന്ന് പറഞ്ഞ് പ്രസംഗിക്കുന്നു. അതാണ് ആ മനുഷ്യൻ എന്നെയും എന്റെ ബാപ്പനെയും ചീത്ത പറയാൻ കാരണം. എന്നാൽ ഞാനൊരു മുത്തല്ലിമാണ്, ഞാനൊന്നുമല്ല, ഞാനൊരു പണ്ഡിതനല്ല, ഒരു പണ്ഡിതനാകാനുള്ള യോഗ്യത പോലും എനിക്കില്ല, ഞാനൊരു മുത്തല്ലിമാണ്. അതേ സമയത്തോ നമ്മുടെ മഹാന്മാരായ സാദാത്തുക്കൾ ആലിമീങ്ങളും താജുല്ലുലമയും കണ്ണിയത്ത് ഉസ്താദും ഇ കെ ഉസ്താദും എം എ ഉസ്താദും അവരെ ചീത്ത പറഞ്ഞാൽ ആ നാവ് നരകത്തിലെത്തൂലേ ചെറുപ്പക്കാരാ. താജുല്ലുലമ ഒരു സാധാരണക്കാരനല്ലല്ലോ, ഇ കെ ഉസ്താദ് ഒരു സാധാരണക്കാരനല്ലല്ലോ. സുബ്ഹാനല്ലാഹ്, ഞാൻ ഈ അടുത്ത് സുൽത്താനുലമ എ പി ഉസ്താദിന്റെ ഉസ്താദിന് 30 വയസ്സുള്ള സമയത്ത്, ഇന്ന് ഉസ്താദിന് 75 വയസ്സാണ് കഴിഞ്ഞു, എ പി ഉസ്താദിന് 30 വയസ്സുള്ള സമയത്ത് ഉസ്താദ് നടത്തിയ ഒരു പ്രസംഗത്തിന്റെ ക്ലിപ്പ് കേട്ടു. ആ പ്രസംഗത്തിൽ ഉസ്താദ് സ്വാഗത പ്രഭാഷണം നടത്തുകയാണ്. സ്വാഗത പ്രഭാഷണം നടത്തുമ്പോ ഉസ്താദ് എല്ലാവർക്കും സ്വാഗതം പറയുന്നു. ആ സ്റ്റേജിൽ ആരെല്ലാം ഉണ്ട്? ബഹുമാനപ്പെട്ട പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുണ്ട്. അല്ലാഹു ഇവിടുത്തെ ദറദ വർദ്ധിപ്പിക്കട്ടെ. ശിഹാബ് തങ്ങളെ പേര് പറഞ്ഞ് സ്വാഗതം പറയുന്നുണ്ട്. അതുപോലെ ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദ് ആ വേദിയിലുണ്ട്. കണ്ണിയത്ത് ഉസ്താദിന്റെ പേര് പറഞ്ഞ് ബഹുമാനപ്പെട്ട ഉസ്താദ് അവരുകൾ സ്വാഗതം പറയുന്നുണ്ട്. ആ സ്റ്റേജിൽ ബഹുമാനപ്പെട്ട ശംസുലുലമായി കെ ഉസ്താദ് ഉണ്ട്. ഈ കെ ഉസ്താദിന്റെ പേര് പറഞ്ഞ് ബഹുമാനപ്പെട്ട എ പി ഉസ്താദ് സ്വാഗതം പറയുന്നുണ്ട്. 30 വർഷങ്ങൾക്ക് മുമ്പ് ഉസ്താദ് നടത്തിയ പ്രഭാഷണമാണ്. ഇരിക്കട്ടെ, ഇടക്കും കൂടി ഞാൻ പറയട്ടെ. ഞാൻ മർക്കസിൽ ഓതിപ്പഠിക്കുന്ന സമയത്ത് ഉപ്പിനങ്ങാടിയിൽ പുത്തൻവാദികൾക്ക് LCD ക്ലിപ്പിംഗ് സഹിതം മറുപടി പറയാൻ വേണ്ടി വന്നു. പ്രസംഗിച്ചു പോയി പിറ്റേന്നോ അതിന്റെ പിറ്റേന്നോ ബഹുമാനപ്പെട്ട ഉസ്താദ് വരികൾ കടബത്ത് വരികയാണ്. കടബത്തെ ഉസ്താദിന്റെ പരിപാടി കഴിഞ്ഞ് ഉസ്താദ് മർക്കസിലെത്തി. മർക്കസിലെത്തിയിട്ട് ഉസ്താദ് രാത്രി സമയം ഒരു മഗ്‌രിബിന് ശേഷം എന്ന് ഞാൻ ഓർക്കുന്നു, ഉസ്താദിന്റെ കൂടെയുള്ള സെക്രട്ടറിയൊക്കെ പറഞ്ഞയച്ച് എന്നെ വിളിക്കാൻ പറഞ്ഞു. ഞാനപ്പോൾ ദർസ് ഹാളിൽ പഠിക്കുകയാണ്. എന്നെ വിളിക്കാൻ പറഞ്ഞു, ഞാൻ അങ്ങ് പോയി. അതുവരെ എന്നെ ഉസ്താദിന് പരിചയമില്ല, ഞാൻ മർക്കസിൽ ഒരു വിദ്യാർത്ഥി മാത്രമാണ്. അപ്പൊ ഉസ്താദ് എന്നെ വിളിച്ചു ചോദിച്ചു, നീയാണോ നൗഫല്? ഞാൻ പറഞ്ഞു, അതെ. കർണാടകയിൽ ഉപ്പിനങ്ങാടിയിൽ പുത്തൻവാദികൾക്ക് മറുപടി പറയാൻ പോയത് നീയാണോ? ഞാൻ പറഞ്ഞു, അതെ. അവിടെ വെച്ച് നീ ഉപ്പിനങ്ങാടിയിൽ എല്ലാ വിഭാഗത്തിൽപ്പെട്ട സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകരുള്ള സ്ഥലമാണ്. അവിടെ വെച്ച് നീ ശംസുല്ലുലമ ഉസ്താദിന്റെ പേര് പറഞ്ഞിട്ട് ദുആ ചെയ്തു എന്ന് അറിയാൻ സാധിച്ചു. എനിക്ക് വലിയ സന്തോഷമായി. ഇനിയുള്ള പ്രസംഗം അങ്ങനെ തന്നെ തുടരട്ടെ. ഉസ്താദിന്റെ ഉപദേശം കേട്ട് അതനുസരിച്ച് പ്രസംഗിക്കുന്ന ഒരു ചെറിയ വിദ്യാർത്ഥിയാണ് ഞാൻ. ഒരു ആലിം വേറെ ഒരു ആലിമിനെ ബഹുമാനിക്കുന്നതൊന്ന് നോക്കൂ, ഒരു പണ്ഡിതൻ വേറെ ഒരു പണ്ഡിതനെ ബഹുമാനിക്കുന്നതൊന്ന് നോക്കൂ. അതേ സമയത്ത് നമ്മളോ ഇപ്പൊ ചില വാട്സപ്പിന്റെ ഗ്രൂപ്പ് അങ്ങ് തുറന്നു നോക്കിയാൽ അതിന്റെ ശല്യം വേണ്ട എന്ന് കരുതിയിട്ട് ഞങ്ങൾ ചിലപ്പോ ലെഫ്റ്റായി പോയാൽ വീണ്ടും ആഡ് ചെയ്യുന്നു. അതിൽ പുത്തൻവാദികളുടെ ധാരാളം ഗ്രൂപ്പുകളുണ്ട്. സുബ്ഹാനല്ലാഹ്, ഈ കെ ഉസ്താദിനെ തെറി പറയുന്നു, എ പി ഉസ്താദിനെ തെറി പറയുന്നു, ഉള്ളാളത്തെ തങ്ങളെ ചീത്ത പറയുന്നു, ഒരു ലക്കും ലഗാവുമില്ല. ഒരിക്കലും ആലിമീങ്ങളെ ചീത്ത പറഞ്ഞു പോകരുത്.
എന്താണ് അവർ ചെയ്ത തെറ്റ് ചെറുപ്പക്കാരെ, എന്താണ് അവർ ചെയ്ത തെറ്റ്? അവർ ഈ സമൂഹത്തിന് വേണ്ടി ഊണും ഉറക്കുമില്ലാതെ ഓടി നടന്നതാണോ അവർ ചെയ്ത തെറ്റ്? അവർ ചെയ്ത തെറ്റ് സ്ഥാപനങ്ങളെ പടുത്തുയർത്തിയതാണോ? അവർ ചെയ്ത തെറ്റ് സ്വന്തം ഭാര്യനെ വല്ലാതെ കണക്കിലെടുക്കാതെ, സ്വന്തം മക്കളെ വല്ലാതെ പരിഗണിക്കാതെ ഈ സമൂഹത്തിന് വേണ്ടി കണ്ണീരിറ്റിച്ച്, ശരീരത്തിൽ നിന്ന് വിയർപ്പൊളിപ്പിച്ച്, രാത്രി സമയത്ത് ഉറങ്ങാതെ, കൃത്യം നേരം ഭക്ഷണം കഴിക്കാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടന്നതാണോ അവർ സമൂഹത്തിന് ചെയ്ത തെറ്റ്? അവരുടെ നന്മകൾ മനസ്സിലാക്കി ഒരിക്കലും മേലും നിങ്ങളെ ചീത്ത പറയരുത്. സുബ്ഹാനല്ലാഹ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞില്ലേ, നാളെ റബ്ബിന്റെ കോടതിയിൽ മുഫ്ലിസ് വരും. ആരാണ് മുഫ്ലിസ്? പാപ്പർ സൂട്ടായവൻ നാളെ റബ്ബിന്റെ കോടതിയിൽ വരും. ഞാൻ എന്തിനാണ് ഇത് പറഞ്ഞത്? ഇങ്ങോട്ടൊരുത്തൻ ചീത്ത പറഞ്ഞു എന്ന് കരുതിയിട്ട് അങ്ങോട്ട് ചീത്ത പറയാൻ പറ്റുമോ? പറ്റൂല. അതല്ലേ താജുലുലമയുടെ സ്വഭാവം. അവിടുത്തെ ഹയാത്ത് കാലത്ത് അവിടുത്തെ ചെവിയിൽ വന്നിട്ട് ആരെങ്കിലും പറയും, തങ്ങളെ നിങ്ങളെ കുറിച്ച് ഇന്നയാള് ഇങ്ങനെ പറഞ്ഞു, എന്താണ് താജുലുലമ പറയുന്ന മറുപടി? അവരെങ്ങനെ പറഞ്ഞു, എന്നാ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ ഇങ്ങനെ ആയിക്കോട്ടെ. അല്ല, താജുലുലമ പറയുന്ന മറുപടി എന്താണ്? എടോ, ആര് എന്നെ കുറിച്ച് എന്ത് പറഞ്ഞാലും സാരമില്ല, ഞാൻ ഇതുവരെ പറഞ്ഞതും പൊരുത്തപ്പെട്ടു, ഇനി പറയുന്നതും പൊരുത്തപ്പെട്ടു. അതാണ് തഫാദേ അബ്ദുൽ മലീകിൽ ഹസറൂനി തങ്ങളൊരു ചൊല്ലൽ ഒരാണ്ടെ ഫാർത്തോവർ ഇസൽ കെട്ട ഹത്തൊന്ന് ഇബ്രാഹിം എന്നോവർ എഴുതി കൊടുത്താരേ ഉത്തീരം ചൊന്നോവർ അപ്പോൾ മറുഹത്ത് നോക്കി ഫസം ഫുക്ക് അറിഞ്ഞില്ല ഞാനീവർ ഫോരീസായെന്നോവർ. ഇത് ജുമാദിൽ ഉലാ മാസമല്ലേ? സുൽത്താനുൽ ആരിഫീൻ അശ്ശൈഖ് അഹ്മദുൽ കബീരി റിഫാഈ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങൾ ഓർക്കുന്ന മാസമാണ്. ഈ മാസത്തിൽ വലിയ സന്ദേശം ശൈഖ് അവരുകൾ നമുക്ക് കൈമാറി തരുന്നുണ്ട്. എല്ലാവരും എണീറ്റ് നിൽക്കുക. ബഹുമാനപ്പെട്ട സയ്യിദ് വർഗൽ നമ്മുടെ വേദിയിലേക്ക് കടന്നു വരുന്നു. അള്ളാഹു അവിടത്തേക്കും നമുക്ക് എല്ലാവർക്കും അവന്റെ പൊരുത്തത്തിലായി ആരോഗ്യമുള്ള ദീർഘായുസ് നൽകുമാറാവട്ടെ. وجب شكر علينا ما دعا لله دار. എല്ലാവരും അവിടെ തന്നെ ഇരിക്കുക. അള്ളാഹു തആല ബഹുമാനപ്പെട്ടവർക്ക് അവന്റെ പൊരുത്തത്തിലായി ആരോഗ്യമുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇനി നീട്ടി സംസാരിക്കാൻ ഒന്നും നേരമില്ല. നീട്ടിയിട്ടല്ല, നീട്ടാതെ സംസാരിക്കാൻ തന്നെ നേരമില്ല. അതുകൊണ്ട് ഞാൻ എന്റെ സംസാരം പറഞ്ഞു വെച്ച വിഷയം അങ്ങ് പൂർത്തിയാക്കി ഞാൻ അങ്ങ് നിർത്തുകയാണ്. ബഹുമാനപ്പെട്ട റിഫാഈ ശൈഖ് റഹ്മത്തുള്ളാഹി അലൈഹി, മഹാനവരുകൾ അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി പ്രവർത്തിച്ചു, അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി പ്രവർത്തിച്ചു, സാന്ത്വന പരിപാടികൾ നടത്തി, ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തി. മഹാനവരികൾ എല്ലാ പ്രവർത്തനങ്ങളും നടത്തിയപ്പോൾ ആ കാലഘട്ടത്ത് ജീവിച്ചിരുന്ന വേറെയൊരു പണ്ഡിതനാണ് ഇബ്രാഹിമുൽ ബിസ്തി എന്നോര്. അവര് റിഫായി ശൈഖിനെ ചീത്ത പറഞ്ഞു, എന്നിട്ട് റിഫായി ശൈഖിന് മെസ്സേജ് അയച്ചു. ഇന്ന് വാട്സപ്പിലാണ് മെസ്സേജ് അയക്കുന്നത്, ഫേസ്ബുക്കിലാണ് മെസ്സേജ് അയക്കുന്നത്. അന്നോ അന്നൊരു കത്തെഴുതി. റിഫായി ശൈഖ് തങ്ങളെ കുറിച്ച് തെറ്റിദ്ധരിച്ചു കൊണ്ടൊരു കത്തെഴുതിയതാണ്. ആ കത്തെഴുത്തിൽ എന്താ പറഞ്ഞത്? റിഫായി ശൈഖിന്റെ പേര് പറയാതെ, ഓ ദജ്ജാലേ, യാ മൻ ജമഅ ബൈന റിജാലി വൻ നിസായി, ഓ സ്ത്രീകൾക്കിടയിലും പുരുഷന്മാർക്കിടയിലും ഒരുമിച്ച് കൂട്ടുന്നയാളെ, അവസാനം ഒരുപാട് ചീത്ത പറഞ്ഞ് തെറി പറഞ്ഞ് തോന്നിവാസങ്ങൾ പറഞ്ഞ് അവസാനം പറഞ്ഞ വാക്കെന്താണ്? യാ കൽബബ്നൽ ഖൽ. അത് അറിയുന്നവർക്ക് അറിഞ്ഞാ മതി, ഞാൻ അതിന്റെ മലയാളം സ്റ്റേജിൽ പറയുന്നില്ല. ഓ ആ ജീവിയുടെ പേരും പറഞ്ഞ് സ്വന്തം ബാപ്പയും അതേ ജീവിയാണെന്ന് പറഞ്ഞിട്ട് ശൈഖ് റിഫാഈ തങ്ങളെ അപകീർത്തിപ്പെടുത്തിയല്ലോ.
കൂടെയുള്ള ഒരു ഖാദിമി കത്തങ്ങ് വായിച്ചു കൊടുത്തു. വായിച്ചപ്പോൾ ഷെയ്ഖ് പറഞ്ഞു, ചെറുപ്പക്കാരാ, ഇങ്ങോട്ട് നമ്മുടെ നമ്മെ ചീത്ത പറഞ്ഞാൽ അങ്ങോട്ട് ചീത്ത പറയലില്ല, ഇങ്ങോട്ട് ഫ്ലെക്സ് കീറിയാൽ അങ്ങോട്ട് ഫ്ലെക്സ് കീറലില്ല, ഇങ്ങോട്ട് നോട്ടീസ് വലിച്ചെറിഞ്ഞാൽ അങ്ങോട്ട് നോട്ടീസ് വലിച്ചെറിയലില്ല. അത് നമ്മുടെ ഔലിയാക്കൾ പഠിപ്പിച്ചിട്ടില്ല, ആത്മീയ ഗുരുക്കൾ പഠിപ്പിച്ചിട്ടില്ല. ഇങ്ങോട്ട് കല്ലേര് നടത്തിയാൽ അങ്ങോട്ട് കല്ലേര് നടത്തലില്ല. റിഫായി ശൈഖ് തങ്ങള് കൂടെയുള്ള ഖാദിമിനോട് പറഞ്ഞു, മോനെ നീ ആ പണ്ഡിതൻ ഒരു കത്തെഴുതുമോ? ആ പണ്ഡിതൻ ഒരു കത്തെഴുതാൻ തുടങ്ങി. ആ കത്തിൽ എന്താണ് എഴുതിയത്? യാ സയ്യിദി യാ ശൈഖീ, ഇങ്ങോട്ട് ചീത്ത പറഞ്ഞയാളെ അങ്ങോട്ട് വിളിക്കാണ് എന്റെ ഉസ്താദേ, എന്റെ നേതാവേ, എന്റെ ഗുരുനാഥനേ. നിങ്ങൾ എന്നെ കുറിച്ച് ഒരുപാട് ജീവികളുടെ പേരും പറഞ്ഞിട്ട് പറഞ്ഞു, എന്നാൽ എന്നെ അള്ള പടച്ചത് അങ്ങനെയായിരിക്കും, നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിരിക്കും എന്നെ കണ്ടപ്പോ. എന്നാൽ ഞാനൊന്ന് മാറാൻ ദുആകി ചെയ്യണേ, ഞാനൊന്ന് നന്നാകാൻ ദുആകി ചെയ്യണേ. ചീത്ത എഴുതിയിട്ട് കത്തെഴുതിയപ്പോ അതേ നാണയത്തിൽ മറുപടി പറഞ്ഞില്ല. ഈ കത്ത് ഇബ്രാഹിമുൽ ബിസ്തി തങ്ങളെ വീട്ടിലെത്തി. അവരിതങ്ങ് തുറന്ന് വായിച്ചു നോക്കിയപ്പോ എന്തൊരത്ഭുതമല്ലേ. അവിടുന്ന് അയാളെ പോയി, അയാളങ്ങ് പോയി, അയാൾ എങ്ങോട്ട് പോയി എന്ന് തന്നെ ഒരു പിടുത്തവുമില്ല, എങ്ങോട്ട് പോയി എന്നൊരു പിടുത്തം തന്നെ ഇല്ല. ഞാൻ നിർത്തുകയാണ്. പറഞ്ഞു വന്നത് അത്രയും വലിയ മഹാനായ റിഫായി ശൈഖ് തങ്ങളെ ചീത്ത പറഞ്ഞപ്പോ അങ്ങോട്ട് ചീത്ത പറഞ്ഞില്ല. അതാണ് ചെറുപ്പക്കാരെ, നമ്മുടെ സ്വഭാവം നന്നാകണം, നമ്മുടെ ആലിമീങ്ങളെ സ്വഭാവമാകണം നമ്മുടെ സ്വഭാവം. ഞാൻ ഓർത്തു പോകുന്നു, ബഹുമാനപ്പെട്ട ശൈഖുന പേരോട് സാധു, അള്ളാഹു അവിടത്തേക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. അവിടത്തെ കഠിനാധ്വാനം കൊണ്ട് 25 വർഷങ്ങളായപ്പോ കുറ്റ്യാടിയിൽ സിറാജുൽ ഹുദ എന്ന മഹത്തായ സ്ഥാപനത്തെ പടുത്തുയർത്തി. അതിന്റെ സിൽവർ ജൂബിലി സമ്മേളനം നടന്നു. അൽഹംദുലില്ലാ, നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, സമാപന ചടങ്ങിൽ ഉസ്താദ് പ്രസംഗിക്കുമ്പോൾ പറഞ്ഞു, ഈ സ്ഥാപനം ഉയരാനുള്ള കാരണം ഞാനല്ല, ഞാൻ ഒന്നുമല്ല, ഇത്രയും അധ്വാനിച്ച് ഞാനൊരൽപ്പം പ്രസംഗിച്ചപ്പോഴേക്ക് ഞാൻ വലിയവനായി പോയി, ഞാനൊരു ഫ്ലെക്സ് വെച്ചപ്പോഴേക്ക് ഞാനൊരു വലിയവനായി പോയി, ഞാൻ ഒരു ദിവസം ഉറക്ക വഹിച്ചപ്പോഴേക്ക് ഞാനൊരു വലിയവനായി പോയി. 25 വർഷക്കാലം ഊണും ഉറക്കുമില്ലാതെ ശാരീരികമായി തളർന്നപ്പോ ഞാൻ ഓർക്കുന്നു, ഉസ്താദ് അവിടുന്ന് അവിടുത്തെ കുറ്റ്യാടിയിൽ വാള് പറയാൻ വേണ്ടി സാധുവായ എന്നെ വിളിച്ചപ്പോൾ ഞാൻ ആദ്യത്തെ ദിവസം പോയി. പോയിട്ട് ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. വാളിന്റെ സമയത്തിന് മുമ്പ് ഭക്ഷണം കഴിക്കാൻ തുടങ്ങുന്ന സമയത്ത് എന്നോട് കൂടെയുള്ള ഉസ്താദുമാർ പറഞ്ഞു, ഭക്ഷണം കഴിച്ചിട്ട് വാള് തുടങ്ങാം. അപ്പൊ ഞാൻ പറഞ്ഞു, വേണ്ട, വാള് കഴിഞ്ഞിട്ട് ഭക്ഷണം തുടങ്ങാം, കാരണം വാള് പറയേണ്ടത് സിറാജുൽ ഹുദയിലാണ്, വേറെ എവിടെയുമില്ല. അതൊന്ന് റാഹത്തായി കിട്ടിയാ പിന്നെ ഭക്ഷണം നന്നായി കഴിക്കാമല്ലോ. പക്ഷേ ഉസ്താദിനോട് പോയി പറഞ്ഞു, അയാൾക്ക് ഇപ്പൊ ഭക്ഷണം വേണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട്. ഉസ്താദ് എന്നെ ഇരുത്തിയിട്ട് പറഞ്ഞു, പറ്റൂല, എന്റെ ശരീരം കണ്ടില്ലേ, ഞാനങ്ങ് തളർന്നു പോയി, കാരണം ഭക്ഷണം നിയന്ത്രിക്കാത്തത് കൊണ്ടാണ്. നീ അങ്ങനെ ചെയ്യാൻ പാടില്ല, വാതു തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഭക്ഷണം കഴിക്കണം, എന്നിട്ട് വാതു പറയണം. അതിന് ന്യായം കൂടി ഉസ്താദ് പറഞ്ഞിട്ടുണ്ട്. ഞാനിപ്പതിലേക്ക് കടക്കുന്നില്ല, സമയമില്ലാത്തത് കൊണ്ട്. അപ്പൊ ഉസ്താദ് സ്വന്തം ശരീരത്തിന്റെ ആരോഗ്യം പറഞ്ഞപ്പോഴാണ് ഞാൻ ഉസ്താദിന്റെ ശരീരത്തിലേക്ക് നോക്കുന്നത്. സുബ്ഹാനല്ലാഹ്, അവിടുത്തെ താടി രോമങ്ങൾ നരച്ചിരിക്കുന്നു, അവിടുത്തെ ഷർട്ട് ഇട്ടാലോ ആ ഷർട്ട് ലൂസായി കാണുന്നു, കാരണം ക്ഷീണം വന്നുപോയി. ആ ക്ഷീണം വന്നത് എന്തുകൊണ്ടാ ചെറുപ്പക്കാരാ? 25 വർഷക്കാലം പുത്തനാശയക്കാരുടെ കേന്ദ്രമായ കുറ്റ്യാടിയിൽ ചെന്നു മതഭൗതിക സമന്വയ വിദ്യാഭ്യാസത്തിന്റെ കലാലയം കൊടുത്തുയർത്തിയിട്ട്
ആരോഗ്യം മുഴുവനും ക്ഷീണിച്ചല്ലോ. പക്ഷേ സമാപന ചടങ്ങിൽ പ്രസംഗിക്കുമ്പോ പറഞ്ഞു, ഇതിന്റെ ഉയർച്ചക്ക് ഞാൻ കാരണമല്ല. ഉസ്താദിന്റെ സംസാരം കഴിഞ്ഞ് അവിടെ ഇരുന്ന് അവിടുത്തെ ഉസ്താദായ വന്യരായ ഗുരുവരിയർ സുൽത്താനുൽ ഉലമ സ്റ്റേജിൽ കയറിയിട്ട് പ്രസംഗിക്കാൻ തുടങ്ങുമ്പോ പറഞ്ഞു, ഇതൊക്കെ മൂപ്പർ പറഞ്ഞത് വിനയത്തിന്റെ വാക്കാണ്. ഈ കാണുന്ന ഈ മുഴുവൻ ഫലങ്ങൾ അയാളെ അധ്വാനത്തിന്റെ ഫലമാണ് കേട്ടോ. അവരുടെ സ്വഭാവം ഒന്ന് നോക്കൂ. ഞാൻ പറഞ്ഞു വന്നത് അവരാണ് അലിമീങ്ങൾ, സദാത്തുക്കൾ, ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ ഈ കെ ഉസ്താദ്. കേരളത്തിൽ ഒരു സ്ഥലത്തൊരു വിവാദം വന്നു, ഒരു സ്ഥലത്തൊരു വിവാദം വന്നു. എന്താണ്? പള്ളിയിൽ ബാങ്ക് മൈക്കിലൂടെ കൊടുക്കാൻ പാടില്ല, ബാങ്കിൽ മൈക്കിലൂടെ കൊടുക്കാൻ പാടില്ല എന്ന വിവാദം വന്നപ്പോ പ്രശ്നമായി. തൊട്ടടുത്ത് അമ്പലമുണ്ട്, ആ അമ്പലത്തിലും പൂജ ഒരേ സമയത്ത് നടക്കുന്നു. കേസ് പോലീസ് സ്റ്റേഷനിലെത്തി, അവസാനം കോടതിയിലെത്തി. കോടതിയിലെത്തിയപ്പോൾ ജഡ്ജ് പറഞ്ഞു, രണ്ട് വിഭാഗത്തിൽപ്പെട്ടവർ വരണം. ശംസുൽ ഉലമ ഈ കെ ഉസ്താദ് സ്റ്റേജിൽ കയറി, കോടതിയിൽ കയറി. അവിടുന്ന് ജഡ്ജ് പറഞ്ഞു, ഇവിടെ തീരുമാനം പറയാൻ പോവാണ്. നിർത്താണ്, തീരുമാനം പറയാൻ പോവാണ്. എന്താ തീരുമാനം? തീരുമാനം, നിങ്ങൾ ഒരേ സമയത്ത് പൂജ നടത്തണം. ഈ കെ ഉസ്താദിനോട് പറഞ്ഞു, നിങ്ങൾ ഒരേ സമയത്ത് പങ്കെടുക്കണം. അമ്പലത്തിന്റെ പൂജാരിയോട് പറഞ്ഞു, നിങ്ങൾ അതേ സമയത്ത് പൂജ നടത്തണം. നിങ്ങളെ ശബ്ദത്തിന്റെ കൂട്ടത്തിൽ ആരുടെ ശബ്ദമാണോ കൂടുതൽ ഉണ്ടാകുന്നത് അവർ മൈക്കിലൂടെ കൊടുക്കാൻ പാടില്ല. അമ്പലത്തിന്റെ പൂജാരി പൂജ നടത്താൻ തുടങ്ങി. ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ ഈ കെ ഉസ്താദോ കുശാഗ്ര ബുദ്ധിയുള്ള മഹാന കയ്യിലുള്ള വാച്ചിലേക്ക് അങ്ങ് നോക്കിയിട്ട് പറഞ്ഞു, ജഡ്ജേ, മൈ ഓണർ, ബൈ സബ്മിറ്റിംഗ് എവറി ടൈപ്സ് ഓഫ് റെസ്പെക്ട്, എല്ലാ നിലക്കുള്ള ബഹുമാനവും ആദരവും വകവെച്ചുകൊണ്ട് തന്നെ പറയട്ടെ, ഇപ്പൊ സമയം കൃത്യം 10 മണിയാണ്. 10 മണിക്ക് മുസ്ലിമീങ്ങൾക്ക് ബാങ്കില്ല, അതുകൊണ്ട് ഇപ്പോൾ ബാങ്ക് കൊടുക്കാൻ പറ്റൂല. ജഡ്ജ് മനസ്സിലാക്കി, അമ്പലത്തിൽ നടത്തേണ്ട പൂജക്ക് സമയമില്ല, ബാങ്കിൽ പള്ളിയിൽ നടക്കൊടുക്കുന്ന ബാങ്കിന് സമയമുണ്ട്, അസമയത്തിനല്ലാതെ കൊടുക്കാൻ പാടില്ല. അവരാണ് മഹാന്മാരായ സദാത്തുക്കളും മാലിമീങ്ങളും. അവരെ കൊണ്ടാണ് ഇന്ന് വരെ ഇവിടെ സുന്നത്തു ജമാഅത്ത് നിലനിർത്തിയിട്ടുള്ളത്, നിലനിന്നു പോകുന്നത്. അതുകൊണ്ട് സർവ ചെറുപ്പക്കാരോടും കാരണവന്മാരോടും എല്ലാ വിഭാഗത്തിൽപ്പെട്ട സദാത്തുക്കളെയും മാലിമീങ്ങളെയും ബഹുമാനിച്ച് അവർ കാണിച്ചു തന്ന ആദർശത്തിൽ അടിയുറച്ചു നിൽക്കണം എന്ന് മാത്രം ഓർമ്മപ്പെടുത്തി ഞാൻ എന്റെ സംസാരം നിർത്തുന്നു. ബഹുമാനപ്പെട്ട സയ്യിദവരുകളുടെ വിലപ്പെട്ട ഉപദേശവും ഭക്തി നിർഭരമായ പ്രാർത്ഥനയും ഇവിടെ നടക്കും. നമ്മ ഈ കാര്യക്രമമൊന്നു ബഹള അച്ചുകട്ടാതെ രീതിയിൽ നിയന്ത്രിച്ചതും തഹ എല്ലാ നിയമ പാലക്കരികൾക്കും കൂട ഈ സംഘടനയെ പരവാകി നന്ന വൈയക്തിക പരവാകി എല്ലാ രീതിയ കൃതജ്ഞതകളെന്നു സല്ലിസുത്ത നമ്മ നിയമ പാലക്കരും നമഗെ അനുമാടിക്കൊട്ടന്തഹ ഒന്ന് സമയവിദ ആ സമയവന്നു ഒമ്മയു കൂട മീറുദു ഈ സംഘടനയ സന്ദേശമല്ല ആദരിന്തലേ ഇന്നു കൂട ഹലവാറു വിചാരകളെന്നു ഹേളബേക്കിത്തു സരിസുമാറു നാവു ഒന്ന് കാര്യക്രമക്കെ ഹോദരെ മഹാനുഭാവരാദ തങ്ങൾരവരു ഒന്ന് കാര്യക്രമക്കെ ബറുദാദരെ ಅಲ್ಲಿ 5 ಗಂಟೆಗಳ ಕಾರ್ಯಕ್ರಮ ಮಗರಿಬಿನ ನಂತರ ಅಂದರೆ ಬೆಳಕು ಹೋದ ನಂತರವೇ 5 ಗಂಟೆಗಳ ಕಾಲ ಕಾರ್ಯಕ್ರಮ ನಡೆಯಲಿಕ್ಕಿದೆ ಆದರೆ ಇಲ್ಲಿ ಕೇವಲ 9 ಗಂಟೆಗೆ ಸಾಮಾನ್ಯವಾಗಿ ನಮ್ಮ ಕಾರ್ಯಕ್ರಮ ರಾತ್ರಿ 12 ಗಂಟೆ ತನಕ ಸುದೀರ್ಘವಾಗಲಿಕ್ಕಿದೆ ಇಲ್ಲಿ 9:30 ಗಂಟೆ ತನಕ ಮಾತ್ರ ಎಂಬ ನಿಟ್ಟಿನಲ್ಲಿ ನಾವು ನಮ್ಮ ಭಾಷಣಕ್ಕೆ ಕಡಿವನ ಹಾಕುತ್ತಿರುವ ಕಾರಣ ನಾವು ಕೇವಲ ನಮ್ಮ ತಂದೆ ತಾಯಿಯಂದಿರನ್ನು ಮಾತ್ರ ಅನುಸರಿಸುವವರಲ್ಲ ನಮ್ಮ ಗುರುವರಿಯರುಗಳನ್ನು ಮಾತ್ರ ಅನುಸರಿಸುವವರಲ್ಲ ಬದಲಾಗಿ ಈ ರಾಜ್ಯದ ಈ ದೇಶದ ಸರ್ಕಾರವನ್ನು ಅದೇ ರೀತಿ ನಿಯಮ ಪಾಲಕರನ್ನು ಕೂಡ ಸಂಪೂರ್ಣವಾಗಿ ಅಂಗೀಕರಿಸುವವರಾದ ಕಾರಣ ನಮ್ಮ ಈ ಕಾರ್ಯಕ್ರಮವನ್ನು ಅವರು ನಮಗೆ ಅನುವು ಮಾಡಿಕೊಟ್ಟಂತಹ ಸಮಯಕ್ಕೆ ಒಳಗಾಗಿ ನಮಗೆ ಕೊನೆಗೊಳಿಸಲಿಕ್ಕಿದೆ ಆದ್ದರಿಂದ ಈ ಕಾರ್ಯಕ್ರಮವನ್ನು ವೀಕ್ಷಣೆ ಮಾಡಿದಂತಹ ಸಹಕರಿಸಿದಂತಹ ಎಲ್ಲ ನಿಯಮ ಪಾಲಕರಿಗೂ ಕೂಡ ಹೃತ್ಪೂರ್ವಕವಾದಂತಹ ಕೃತಜ್ಞತೆಗಳನ್ನು ಸಲ್ಲಿಸುತ್ತಾ ದುಆ ವಸಿಯತ್ತೋಡೆ ಎಂದ